मेरे नबी का है मुखड़ा, चांद भी जिस पर है शैदा, नूर मोहम्मद सल्लल्लाहु ला इलाहा इल्लल्लाह। मेरे नबी का है मुखड़ा, चांद भी जिस पर है शैदा, नूर मोहम्मद सल्लल्लाहु ला इलाहा इल्लल्लाह। आपका तैबा मिस्ल जिना, और पसीना मुश्को ही ना, चांद से भी रोशन तलवाला इलाहा इल्लल्लाह। अहले मुसलमानों पर वो जुल्म तशद्दुद करते थे, शहर रब में रहते थे पर बुत की इबादत करते थे। अहले मुसलमानों पर वो जुल्म तशद्दुद करते थे, शहर रब में रहते थे, बुत की इबादत करते थे। अहले कुफर को मक्का से भागने का रास्ता न मिला, चारों तरफ जब गूंज उठा ला इलाहा इल्लल्लाह। कहने लगा अबू जहल के हम काबे में तो जा। അൽഹംദുലില്ലാഹ്, ഈ നാട്ടിൽ നമ്മുടെ ദർസ് നിലനിൽക്കാൻ വേണ്ടിയും വിജ്ഞാനം നുകരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമായും കൊണ്ടും ഈ നാട്ടുകാർ വളരെ മുൻപന്തിയിൽ ഉണ്ട്. ജമാഅത്തിലെ കമ്മിറ്റി ഭാരവാഹികളും ജമാഅത്തിലുള്ള ഓരോ വീട്ടുകാരും, അതിന്റെ പുറമെ നമ്മുടെ നാട്ടിന്റെ അഭിമാനമായ മുബാറക് വെൽഫെയർ അസോസിയേഷൻ, അതേപോലെ അഫീഫ പോലെയുള്ള യുവ സംഘടനകൾ നമ്മുടെ ദർസിലെ വിദ്യാർത്ഥികളുടെ പ്രോത്സാഹനങ്ങൾക്ക് വേണ്ടി, അവരുടെ ഉന്നത പഠനത്തിലേക്ക് വേണ്ടി പ്രചോദനങ്ങളായും കൊണ്ട് ഇവിടെ സമ്മാനങ്ങളൊക്കെയും അവർ എത്തിച്ചിട്ടുണ്ട്. അല്ലാഹു അർഹമായ ഫലം ദുനിയാവിലും നാളെ ആഖിറത്തിലും അല്ലാഹു തന്നനുഗ്രഹിക്കുമാറാവട്ടെ എന്നീ സന്ദർഭത്തിൽ ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു സദസ്സ് ജീലാനി അനുസ്മരണയും കൂടിയായതുകൊണ്ട് രണ്ട് വാക്കുകൾ മാത്രം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസമായ റബീഉൽ അവ്വലിൽ അമ്പിയാക്കളുടെ നേതാവായ വിശ്വഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകമെമ്പാടും പ്രകീർത്തിക്കുകയും പുകഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞ് റബീഉൽ ആഖിറിലേക്ക് കടക്കുമ്പോൾ ഔലിയാക്കളുടെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന, അതേ ഔലിയാക്കളുടെ രാജാവായ സുൽത്താനായ, ഔലിയാക്കളുടെ ഉന്നത പദവിയിൽ വിരാജിക്കുന്ന സുൽത്താനുൽ ഔലിയാ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവരെ അനുസ്മരിക്കുന്ന ഒരു മജ്ലിസും കൂടിയാണ് ഈ മജ്ലിസ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ഔലിയാക്കളുടെ നേതാവായി, ഈ നേതാവാക്കിയത് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളല്ല. അത് അല്ലാഹുവിന്റെ തീരുമാനമാണ്. അല്ലാഹുവിന്റെ ആ ഒരു ഖളാ കൊണ്ടും ഖദർ കൊണ്ടും മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ഇവിടെ ഔലിയാക്കളുടെ രാജാവായി വന്നു. മഹാനവർകൾ പറഞ്ഞു, മൻ ഫീ റിജാലിൻ നാസി നാല മക്കാനതി വജദ്ദി റസൂലുള്ളാഹി ഫിൽ അസ്ലി റബ്ബാനി. ആരാണ് എന്റെ സ്ഥാനം ഔലിയാക്കളിൽ എത്തിച്ചിട്ടുള്ളത്? എന്റെ പദവിയും എന്റെ സ്ഥാനവും എന്റെ ഖദറും ഔലിയാക്കളിൽ ആരെങ്കിലും എത്തിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം മഹാനവർകൾ ഔലിയാക്കളുടെ ലോകത്തോട് വർഷങ്ങൾക്ക് മുമ്പേ
ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഇത് അഹങ്കാരം കൊണ്ട് ചോദിച്ചതല്ല. പൊന്നാരമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്, അന സയ്യിദു ഉൽദി ആദം, ഞാൻ ആദം സന്തതികളുടെ നേതാവാണ്. അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനം വന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ വന്ന നബിമാരുടെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ലാ ഫഖറ, ഇതൊരു അഹങ്കാരമോ അഭിമാനമോ പറയുകയല്ല, ഉള്ളതെടുത്തു പറയുകയാണ്. എങ്കിൽ ഗൗസുൽ മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾ അവിടുത്തെ ജനനം മുതൽ വഫാത്ത് വരെ ഈ ലോകത്തോട് കറാമത്ത് കാണിച്ചു കൊടുത്ത വലിയ മഹാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനെ പ്രകീർത്തിക്കുവാനും അനുസ്മരിക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഔലിയാക്കളെയും അമ്പിയാക്കളെയും അനുസ്മരിക്കുക എന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ ശൈലിയാണ്, ഖുർആനിന്റെ സ്വഭാവമാണ്. നമുക്കറിയാം, ഖുർആനിൽ 114 സൂറത്തുകൾ ഉണ്ടെങ്കിൽ സൂറത്ത് യൂസുഫ് എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അനുസ്മരിക്കുകയാണ്. സൂറത്ത് ഇബ്രാഹിം എന്ന പേരിലുള്ള സൂറത്തുണ്ട്. സൂറത്ത് യൂനുസ് എന്ന പേരിൽ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിതങ്ങളും അവിടുത്തെ അനുസ്മരണങ്ങളും ഒക്കെയും പറയുന്ന അതേ വലിയ വിശാലമായ അധ്യായം ആയത്ത് ഖുർആനിലുണ്ട്. അതുപോലെ തന്നെ സൂറത്ത് നൂഹ്, സൂറത്ത് ഹൂദ്, സൂറത്ത് മുഹമ്മദ്, അങ്ങനെ സൂറത്ത് അംബിയ, അങ്ങനെ എത്രയോ നബിമാരുടെ പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്. ഔലിയാക്കളുടെ അതേ വനിതകളിൽ അല്ലാഹുവിന്റെ വിലായത്ത് കിട്ടിയ മഹദിയായ മറിയം ബീബി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്ന ആ മഹദിയെ അനുസ്മരിക്കുന്ന സൂറത്ത് മറിയം ഖുർആനിലുണ്ട്. ഇതൊന്നും നാം ഉണ്ടാക്കിയതല്ല, നമ്മുടെ ഉലമാക്കളോ നമ്മുടെ പണ്ഡിതന്മാരോ ആരും ഉണ്ടാക്കിയതല്ല, പരിശുദ്ധ ഖുർആനിന്റെ ശൈലി തന്നെയാണ്. ഓ മുഹമ്മദ് നബി, തങ്ങൾ സ്മരിക്കണം, അനുസ്മരിക്കണം, തങ്ങൾ ഓർക്കണം കഴിഞ്ഞുപോയ അമ്പിയാക്കളെ, തങ്ങൾ ഓർക്കണം കഴിഞ്ഞുപോയ മഹാരഥന്മാരെ. മാത്രമല്ല, സൂറത്തുൽ കഹ്ഫ് ഞാൻ നിർത്തുകയാണ്. വെള്ളിയാഴ്ച പകലും രാത്രിയും മുതൽ സുന്നത്തുള്ള സൂറത്തുൽ കഹ്ഫ് സൂറത്ത്, അതിൽ 7ഓളം ഔലിയാക്കളുടെ ചരിത്രം പറയുന്നുണ്ട്. അതും നാം മനസ്സിലാക്കേണ്ടതാണ്. ആ ചരിത്രങ്ങൾ ഔലിയാക്കൾ കഹ്ഫ് ഗുഹവാസികളായ 7ഓളം അല്ലാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച് സൂറത്തുൽ കഹ്ഫിൽ വളരെ വിശാലമായ നിലയ്ക്ക്, വളരെ പാരം പോലെ പരന്നു നിൽക്കുന്ന നിലയ്ക്ക് വിശദീകരിക്കുകയാണ്. ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. നബിയെ, ആ ഗുഹവാസികളായ അല്ലാഹുവിനെ പേടിച്ച് ജീവിച്ച 7ഓളം ഔലിയാക്കളുടെ ചരിതം തങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു തരുന്ന നബിയെ, തങ്ങൾ അത് ശ്രദ്ധിച്ചു കേൾക്കണം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد، ما الفخر إلا لأهل العلم أنهم على الهدى لمن استهدى أدلاء، وقدر كل امرئ ما كان يحسنه، والجاهلون لأهل العلم أعداء. ففز بعلم تعيش أنهيا به أبدا، الناس موتى وأهل العلم أحياء. واعلموا أمة سيدنا ومولانا محمد. സ്റ്റേജിൽ ഉപവിഷ്ടരായ ഉസ്താദ് അവറുകളെ, അതുപോലെ തന്നെ 407 ജുമാ മസ്ജിദിന്റെ കരുത്തനായ പ്രസിഡന്റ് ഹാജി അബ്ബാസ് അവറുകളെ, അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികളെ, മുമ്പിലിരിക്കുന്ന നക്ഷത്രത്തുള്ളിയരായ
മുതഅല്ലിമീങ്ങളെ, നാട്ടുകാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അപാരമായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ ആഖിർ മാസത്തിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. വിശദമായൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും രാവിലെ 10 മണി മുതൽ തുടക്കം കുറിക്കപ്പെട്ട മുതഅല്ലിമീങ്ങളുടെ കലാപരിപാടികൾ ഏതാനും നിമിഷങ്ങൾക്കകം കലാശിക്കാൻ പോവുകയാണ്. നല്ല നല്ല പ്രതിഭകൾ, ഒരുപാട് പ്രസംഗങ്ങളും മദ്ഹ് കീർത്തനങ്ങളും നടത്തപ്പെട്ട മഹത്തായ മജ്ലിസാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെഞ്ചുണ്ടുകളിൽ നിന്ന് നിർഗളിക്കപ്പെട്ട ഒരുപാട് മഹൽ കാര്യങ്ങൾ മുതഅല്ലിം സുഹൃത്തുക്കൾ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചു. സർവാധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അത് പ്രവർത്തിക്കാൻ, നമ്മുടെ പ്രവർത്തനത്തിൽ കൊണ്ടുവരാൻ സർവാധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആല നാം എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശദീകരിക്കുന്നില്ലെങ്കിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്മാർഗമാകുന്ന നബി തങ്ങൾ എന്ന ചന്ദ്രനെ റബീഉൽ അവ്വൽ മാസത്തിൽ വെളിവാക്കുകയും ലോകത്തെ പടക്കുന്നതിന് എത്രയോ മുമ്പ് വിശ്വമാകെ വിശ്വാസ വിപ്ലവത്തിന്റെ പൂനിലാവ് പരത്തിയ വിശ്വവിമോചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ പ്രകാശത്തിനെ സൃഷ്ടിച്ചതായ സർവാധിപൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് പടച്ച ഒരു കാര്യമുണ്ടെങ്കിൽ അത് വിശ്വത്തിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിനെയാണ്. അതാണ് മുഅ്മിനീങ്ങളെ, മഹാനായ ബുസൂരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ വിശ്വവിഖ്യാത ബുർദ എന്ന കാവ്യത്തിൽ, ബുർദ എന്ന് അറിയപ്പെടുന്ന ആ കാവ്യത്തിൽ നമുക്ക് പഠിപ്പിച്ചത് ഫകൻ നബീന ഫീ ഖൽഖി വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമി വലാ കറമി. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടിപ്പിന്റെ വിഷയം എടുത്തു നോക്കിയാലും, സ്വഭാവത്തിന്റെ വിഷയം എടുത്തു നോക്കിയാലും, പാണ്ഡിത്യത്തിന്റെ വിഷയം നോക്കിയാലും, ബഹുമാനത്തിന്റെ വിഷയം തുടങ്ങിയാലും മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മഹത്വം നൽകപ്പെട്ടവരാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരൊറ്റൊരു പ്രവാചകൻ പോലും അടുത്തിട്ടില്ല എന്നാണ്. അത്രയും മഹത്തായ വിശ്വത്തിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാകാൻ സർവാധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെഞ്ചുണ്ടുകളിൽ നിന്ന് നിർഗളിച്ച 1-2 ഹദീസുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമുദായമായ നമ്മുടെ നന്മയിലേക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതായത് അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഖുർആൻ ഓതണം, ഖുർആൻ അധികരിപ്പിക്കണം. അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, അൽ ഖുർആനു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓത്തുകാർക്ക് അന്ത്യനാളിൽ വെച്ച് ആരും സഹകരണത്തിനില്ലാത്ത
സന്ദർഭത്തിൽ ഖുർആൻ ശുപാർശകനായ നിലക്ക് വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതേ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി വന്നും കൊണ്ട് പറയുകയാണ്, ഓ പ്രവാചകരെ, സൂറത്തുൽ ഫാത്തിഹയെ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു നബിയേ. ആ സമയത്ത് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചും കൊണ്ട് പറയുന്നത്, ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന. ആ സൂറത്തിനോടുള്ള നിന്റെ സ്നേഹം, ആ സൂറത്ത് നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ സൂറത്തിനോടുള്ള നിന്റെ സ്നേഹം, ആ സൂറത്ത് നിന്നെ സ്വർഗത്തിലേക്ക് എത്തിപ്പിക്കുന്നതാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതേപോലെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ നേരിട്ട മനുഷ്യനാണ്. തന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട മനുഷ്യനാണ്. മഹാനായ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഭാഷണത്തിൽ ഇരിക്കുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, हर चीज को दिल होता है और कुरान शरीफ का दिल सूरत यासीन है. जिसने एक बार सूरत यासीन तिलावत की उसको 10 बार कुरान पढ़ने का सवाब अता करेंगे. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വലികുല്ലി ഷൈഇൻ ഖൽബുൻ വഖൽബുൽ ഖുർആനി യാസീൻ വമൻ ഖറഅ യാസീൻ കതബല്ലാഹു ലഹു ബിഖിർഅതിഹാ ഖിർഅത്തുൽ ഖുർആനി ജമീഅ 10 മർറാത്ത്. വിശ്വത്തിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ ഒരു സൂറത്തുണ്ട്. അതായത് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന ശൈലി, ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും ഹൃദയങ്ങളുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനിക്കും ഒരു ഹൃദയമുണ്ട്, അത് യാസീൻ സൂറത്താണ്. ആരെങ്കിലും ഒരാൾ ഒരു യാസീൻ സൂറത്ത് ഒരു പ്രാവശ്യം ഓതി കഴിഞ്ഞാൽ അവനിക്ക് ഖുർആൻ തികച്ചും 10 പ്രാവശ്യം ഖത്മ ചെയ്തതിന്റെ പ്രതിഫലം സർവാധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്ന് വിശ്വത്തിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പരിപാടിയാകുന്ന ഇവിടെ നമ്മുടെ ജമാഅത്തിൽ കൊല്ലം തോറും നടക്കുന്ന മഹത്തായ മുഹീദ്ദീൻ റാത്തീബ് നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഈ രാജ്യത്തുള്ള ഈ ജമാഅത്തിലുള്ള എല്ലാ മുഅ്മിനുകളും കുട്ടികളും യുവാക്കളും എല്ലാവരും ആ പരിപാടിയിലേക്ക് വരണം. പ്രത്യേകിച്ച് സഹോദരിമാർ, നിങ്ങൾ നിങ്ങളുടെ വീടിൽ നിങ്ങൾക്ക് വരാൻ, പള്ളിയിലേക്ക് വരാൻ അനുവദനീയമല്ലാത്തത് കൊണ്ട് നിങ്ങൾ വീടുകളിൽ വെച്ചുകൊണ്ട് ഇവിടുന്ന് റാത്തീബുകളും അതുപോലെ തന്നെ ദുആകളൊക്കെയും ഉണ്ടാകും. അതിൽ നിങ്ങൾ കൂടിയാൽ മതി. വീട്ടിലുള്ള എല്ലാ ആണുങ്ങളെയും, നമ്മുടെ മക്കളെയും ഭർത്താക്കന്മാരെയും സഹോദരന്മാരെയും അതുപോലെ തന്നെ ആൺമക്കളെയും എല്ലാവരെയും പള്ളിയിലേക്ക് അയക്കണം. വലിയ ഒരു ദുആന്റെ സദസ്സാണ്. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ നമ്മൾ നിന്നൊക്കെയും. പ്രത്യേകിച്ചും മുതഅല്ലിമീങ്ങളൊക്കെയുള്ള ആ മജ്ലിസ്, ആ ഹൽക്ക, അത് വലിയ ഒരു ഭാഗ്യമുള്ളതാണ്. കാരണം മുതഅല്ലിമീങ്ങൾ നമ്മളവരെ ഇൽമ പഠിക്കാൻ വേണ്ടി വന്നവരാണ്. സാധാരണ നമ്മളെ കുട്ടികളെ പോലെ തന്നെയുള്ള കുട്ടികളാണ് അവർ. പക്ഷെ ആ വഴിയിലേക്ക് കടന്നതിൻ്റെ പേരിൽ അവർക്ക് വലിയ സൗഭാഗ്യമുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്. അവരൊരു മജ്ലിസിലുണ്ടാകുമ്പോൾ, ഒരു നാട്ടിലുണ്ടാകുമ്പോൾ, ഒരു പള്ളിയിലുണ്ടാകുമ്പോൾ ആ നാട്ടിന്, ആ സ്ഥലത്തിന് ബർക്കത്തുണ്ട്.
ഒരു രാജ്യത്ത് മുതഅല്ലിമീങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ സഞ്ചരിക്കുന്നതിൽ കൂടി അവർക്ക് ആ ഭൂമിയിൽ ബർക്കത്തുണ്ട് എന്ന് നമുക്ക് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മഹത്തായ മജ്‌ലിസിലേക്ക് എല്ലാവരും വരണം. അവിടെ നിന്ന് നമ്മൾക്ക് കുറച്ച് ദിക്റുകളും അള്ളാഹുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദിക്റുകൾ നമ്മൾക്ക് ചൊല്ലണം. ആ ദിക്റിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഞാൻ പിന്നെ അതെല്ലാം വിശദീകരിച്ച് പറയാൻ ഉദ്ദേശിച്ച് നിൽക്കുന്നതല്ല. കാരണം അല്പം വിഷമമുള്ളതുകൊണ്ട് എനിക്ക് ഇൻഷാ അല്ലാഹ് അത് പറയും. അതിലൊറ്റ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും രണ്ടുപേരും ഇങ്ങനെ നടന്നു പോവുകയാണ്. പെട്ടെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇബ്നു മസ്ഊദ് നിങ്ങൾ ഇവിടെ നിൽക്കുക, രാത്രിയാണ് നടക്കുന്നത്, നിങ്ങൾ ഇവിടെ നിൽക്കും. എനിക്ക് കുറച്ച് അപ്പുറത്ത് ജിന്നുകളുടെ സങ്കേതത്തിലേക്ക് എനിക്ക് അല്പം പോകാനുണ്ട്, അവരുമായി കുറച്ച് സംഭാഷണങ്ങൾ നടത്താനുണ്ട്, ഞാൻ അവിടെ ഒന്ന് പോയി വരാം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിന് പേടിയാ. എന്താ പേടി എന്നറിയോ? നല്ല ഇതുപോലെ തണുപ്പുള്ള രാത്രിയാണ്, അതോടൊപ്പം ഭയങ്കരം കൂരിരുട്ടുള്ള മരുഭൂമിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അവർ മദീനയുടെ തൊട്ടടുത്താണെങ്കിലും രാത്രി സമയത്തായതുകൊണ്ട് വല്ലാത്ത പേടി. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ അവസ്ഥ മുഖത്തിൽ നിന്ന് വായിച്ചെടുത്തപ്പോ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് നിങ്ങൾ ഒരു പേടിയും വേണ്ട. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിന്റെ മുമ്പിൽ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചെറിയൊരു കല്ലിന്റെ കഷ്ണമെടുത്ത് ഇങ്ങനെ വട്ടത്തിൽ റൗണ്ടിലായിട്ട് ഒരു വര ഇങ്ങനെ വരച്ചിട്ട് പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, ഈ വരയുടെ അകത്ത് ഞാൻ വരുന്നത് വരെ നിൽക്കുക. എന്ത് തന്നെ ആയിരുന്നാലും, ഞാൻ എത്ര വൈകിയാലും, എന്നെ കാണാതിരുന്നാലും, എത്ര തന്നെ പേടിയായിരുന്നാലും ഈ വരച്ച വരയിൽ നിന്ന് പുറത്തു പോകരുത്. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി ഇത് പറഞ്ഞങ്ങനെ നീങ്ങി, മരുഭൂമിയിലൂടെ അങ്ങനെ നീങ്ങി. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി അങ്ങനെ മറഞ്ഞുപോയി. മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ ആ വരയുടെ ആ റൗണ്ടിലായി വരച്ചിരിക്കുന്ന വരയുടെ നടുവിൽ നിന്നു. അങ്ങനെ വല്ലാത്ത പേടിയുണ്ട്. കുറച്ച് കഴിയുമ്പോതാ ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്നുകളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഷർറായ ജിന്നുകൾ എന്ന് പറയുന്നത് ഷർറാൻ. ജിന്നുകളെ കൂട്ടത്തിൽ നല്ലവരുണ്ട്, മുഅ്മിനുകളുണ്ട്, കാഫിറായ ജിന്നുകളുണ്ട്. പക്ഷേ മുഅ്മിനുകളെ കൊണ്ട് നമുക്ക് പലപ്പോഴും ഗുണങ്ങളുണ്ടാകും. കാഫിറും കാഫിറത്തുമായ ജിന്നുകള് വലിയ ഷർറാണ്. ആ ഷർറുള്ള ജിന്നുകളുടെ ഏറ്റവും വലിയ കൂടുതൽ ഷർറുള്ള ഒരു വിഭാഗമാണ് ഈ ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്ന്. അങ്ങനെ ആ ഇഫ്രീത്തിൽപ്പെട്ട ഒരാൾ ഇങ്ങനെ കടന്ന് അടുത്തേക്ക് വരികയാണ്. ഭയങ്കരമായ, കാണുമ്പോ പേടിക്കപ്പെടുന്ന രൂപത്തിൽ, അതിഭയാനകമായ രൂപത്തിൽ ഇങ്ങനെ വന്ന് അടുത്തേക്ക് ഇങ്ങനെ വരുന്നു. ദൂരയിൽ നിന്ന് വരുമ്പോ നമ്മൾ പൂച്ച ദൂരത്ത് കാണുമ്പോ അതിന്റെ കണ്ണിങ്ങനെ അടിക്കുന്നത് പോലെ, അതിന്റെ വെളിച്ചമടിക്കുന്നത് പോലെ ദൂരത്ത് തന്നെ വരുന്നത് ഇങ്ങനെ കണ്ട് ശ്രദ്ധിച്ച ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടുത്തേക്കെത്തുമ്പോ വിരൂപമായ വല്ലാത്ത രൂപമാണ്, വല്ലാത്ത പേടിയാണ്. പക്ഷേ മനസ്സിൽ ഒരു കാര്യം ഓർമ്മിച്ചു. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരച്ച വരയിൽ നിന്ന് പുറത്തു പോകരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി പോകാൻ നിർവാഹമില്ല. എന്ത് തന്നെയായിരുന്നാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുക എന്ന് ഉറച്ചു നിന്നു. അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീ ഇബ്നു മസ്ഊദ് മുഹമ്മദിന്റെ അനുയായിയാണല്ലേ? നിന്നെ ഇപ്പൊ ഞാൻ ഭസ്മമാക്കി, നിന്നെ കൊന്ന് ഭസ്മമാക്കി കളയും നിന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്തേക്ക് വരുന്നത്.
അങ്ങനെ വന്ന ഈ ജിന്ന് അടുത്തെത്തി മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരച്ച വരയിലേക്ക് തട്ടിയപ്പോ കറണ്ട് ലൈനിലേക്ക് തട്ടിയാൽ ഷോക്ക് അടിച്ചു ഭസ്മമാകുന്നത് പോലെ ആ അത്രയും വലിയ ഇഫ്രീത്ത് ജിന്ന് അതിലേക്ക് അടിച്ചങ്ങനെ ഭസ്മമായി പോയി എന്ന ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിയും. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് ഒന്നും തന്നെ സംഭവിച്ചില്ല. കുറെ കഴിഞ്ഞപ്പോ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ ഈ സംഭവം ഇബ്നു മസ്ഊദ് തങ്ങൾ റസൂലുള്ളാഹിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പൊ പറഞ്ഞു, ഇബ്നു മസ്ഊദ്, നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ഞാൻ വരക്കുമ്പോ ആ വര അങ്ങോട്ട് വരക്കുമ്പോ ഞാൻ പറഞ്ഞ ദിക്ർ എന്താണെന്നറിയോ? ഒരു ദിക്ർ തന്നാലെ വെറുതെ ഇങ്ങനെ വരച്ചതല്ല. പിന്നെ അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന് പറയുന്ന ആ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഇവിടെ വരച്ചിരിക്കുന്നത്. അതിന്റെ അകത്തേക്ക് കടന്നാൽ അവൻ ആര് തന്നെ കടന്നാലും ഭസ്മമായി പോകും. ശത്രുതാപരമായ ചിന്തയിൽ കടന്നാൽ ഭസ്മമായി പോകുന്ന ഒരവസ്ഥയാണ് ഇതിനുള്ളത്. അത്രയും ഗൗരവമുള്ള ഗുരുതരമായ ഏത് ശത്രുവിനെയും കരിച്ചു കളയുന്ന ദിക്റാണ് ഞാൻ എഴുതിക്കൊണ്ട് ആ വര വരച്ചത്. ഇതാരാ പറയുന്നത്? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് തന്നെ ദിക്റുകൾക്ക്, നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾക്ക്, നമ്മളിവിടെ നേരത്തെ നമ്മൾ സാധാരണ പള്ളിയിൽ വെച്ച് സാധാരണ മാസത്തിൽ ചെയ്യുന്ന 11 നടത്തുന്ന ദിക്ർ സ്വലാത്ത് ഹൽക്ക നമ്മളിവിടെ നടത്തി. നടത്തിയിട്ട് ആ ദിക്റിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, ആ സ്വലാത്തുകൾക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഒരു പക്ഷേ നമ്മൾക്ക് വരുന്ന ഒരുപാട് അപകടങ്ങൾ, വലിയ വലിയ ഒരു കാര്യങ്ങൾ അത് ചെറുതായി പോകാൻ അത് മുഖേന സാധിച്ചു എന്ന് വരാം. നാം ഒന്നും ചെറുതായി കാണണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അത്രയും ഗൗരവമുള്ള ദിക്റിന്റെ മജ്‌ലിസിലേക്ക് നാളെല്ലാവരും വരണം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളെ പരിയിലുള്ളവരെ മുഴുവനും എല്ലാവരെയും അയക്കണം. അത് മഹാനായ ഗൗസുൽ നേരത്തെ അബ്ദുൽ ബാരി ഉസ്താദ് അവർകൾ ഓർമ്മപ്പെടുത്തി. ഗൗസുൽ ആലം തങ്ങള് ഔലിയാക്കളിൽ ഏറ്റവും വലിയ ടോപ്പ് ലീഡറാണ്. അവരെക്കാൾ വലിയ ലീഡർ ഔലിയാക്കളിൽ ഇല്ല. അങ്ങേയറ്റത്ത് സ്ഥാനം എത്തിച്ചതാണ്. ആ എത്തിച്ച സ്ഥാനം മുഴുവനും മുഹമ്മദുർ റസൂലുള്ളാഹി നേരത്തെ ഓർമ്മപ്പെടുത്തി. വജദ്ദി റസൂലുള്ളാഹി ഫിൽ അസ്ലി റബ്ബാനി. എന്നെ എൻ്റെ ഉപ്പാപ്പയായ മദീനയിൽ നിന്ന് എൻ്റെ ഉപ്പാപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഓരോ ചലനങ്ങളും, ഓരോ സമയങ്ങളും, ഓരോ അവസ്ഥകളും അത് മദീനയിൽ നിന്നാണ് നിയന്ത്രണങ്ങൾ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു സ്ഥലത്തും എനിക്ക് ഫൈലാകേണ്ടി വന്നിട്ടില്ല, ഒരു സ്ഥലത്തും എനിക്ക് തോൽക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ പൊരുത്തപ്പെടണമെങ്കിൽ ചില ഷർത്തുകളുണ്ട്. അത് നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഞാൻ പൊരുത്തപ്പെടാം. എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, 1 വർഷക്കാലം എൻ്റെ ഈ തോട്ടത്തിൽ പണിയെടുക്കണം. എൻ്റെ ഈ തോട്ടത്തിൽ 1 വർഷക്കാലം മോനെ നീ പണിയെടുക്കുകയാണെങ്കിൽ നീ കഴിച്ച റുമ്മാമ്പഴം ഞാൻ പൊരുത്തപ്പെട്ടു തരും, അല്ലെങ്കിൽ ഒരിക്കലും പൊരുത്തപ്പെട്ടു തരില്ല. പടച്ച റബ്ബേ, ആനായ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു സാരമില്ല, 1 വർഷം പണിയെടുത്താലും മോശമില്ല, ഞാൻ കഴിച്ച റുമ്മാമ്പഴം അത് അനുവദനീയമാവണമല്ലോ എന്ന് ചിന്തിച്ച മഹാനവറുകള് ആ തോട്ടത്തിൽ, അവരുടെ തോട്ടത്തിൽ 1 വർഷക്കാലം പണിയെടുക്കുകയാണ്. മഹാനായ ജീലാനി തങ്ങളെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു 1 വർഷക്കാലം പണിയെടുത്തിട്ട് 1 വർഷം തികഞ്ഞു. അങ്ങനെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ മാറി മാറി മറിച്ച് ഇങ്ങനെ നോക്കി. 365 ദിവസമായോ എന്ന് നോക്കി, 360 ദിവസമായോ എന്ന് നോക്കുമ്പോ 360 ദിവസം പൂർത്തിയായ അന്ന്
മഹാനവറുകൾ പറഞ്ഞു ആ വീട്ടുകാരനോട്, അദ്ദേഹത്തിന്റെ പേര് അബ്ദുള്ള എന്നാണ്, അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ 1 വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട്, ഇനി ഞാൻ ഇന്ന് പോവുകയാണ് എൻ്റെ വീട്ടിലേക്ക്, നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പറ്റില്ല, പൊരുത്തപ്പെട്ട് തരാൻ പറ്റില്ല. ഇനിയൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? എൻ്റെ മകളെ നീ വിവാഹം കഴിക്കണം. എങ്ങനെയുള്ള മകളെന്നറിയോ? എൻ്റെ മകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ആ മകളുടെ സ്ഥിതി എന്താണെന്നറിയോ? എൻ്റെ മകൾക്ക് 2 കണ്ണുകളില്ല, കണ്ണുകളില്ലാത്ത 2 കണ്ണില്ലാത്ത മകളാണ് എൻ്റെത്. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് 2 കാതുകളില്ല, കാതുകളില്ലാത്ത മകളാ. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് സംസാരിക്കാൻ ശേഷി തരുന്ന നാവില്ല. എൻ്റെ മകൾക്ക് 2 കൈകളില്ല, 2 കാലുമില്ല. 2 കൈയില്ലാത്ത, 2 കാലില്ലാത്ത, 2 കണ്ണില്ലാത്ത, 2 കാതില്ലാത്ത, സംസാരിക്കാനുള്ള നാവില്ലാത്ത മോളാണ്. ആ മോളെ വിവാഹം ചെയ്യണം, ചെയ്താൽ ഞാൻ പൊരുത്തപ്പെട്ടു തരാം. മഹാനായ അബൂ സാലിഹി ഞെട്ടി, പടച്ച റബ്ബേ എന്തായി കേൾക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഈ അവസ്ഥയിലുള്ള ഒരു പെണ്ണിനെ വിവാഹം ചെയ്താൽ ആ പെണ്ണിനോട് ചെയ്യേണ്ട ഹക്കുകൾ നമ്മൾക്ക് എങ്ങനെ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയും? ഇത് കെട്ടിയില്ല എങ്കിൽ ഈ ഞാൻ കഴിച്ച ഭക്ഷണം കുല്ലു ലഹ്മിൻ നബത മിൻ സുഹത്തിൻ ഫന്നാറു ഔലാ ബിഹി, അത് ഹലാലായി കിട്ടുകയുമില്ല. ഈ 2 കാര്യത്തിന്റെ ഇടയിൽ മാനസികമായി സമ്മർദ്ദം മുറുകിയ മഹാനായ അബൂ സാലിഹ് തങ്ങൾ അവസാനമായി പറഞ്ഞു, പക്ഷേ എൻ്റെ കഴിച്ച ഭക്ഷണം അത് ഹലാലാവാൻ കണ്ണില്ലാത്ത, കാതില്ലാത്ത, കൈയില്ലാത്ത, കാലില്ലാത്ത, നാവില്ലാത്ത ഈ പെണ്ണിനെ വിവാഹം കഴിക്കാൻ തയ്യാറാവുകയാണ് സുമുഖനും സുന്ദരനുമായ അബൂ സാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. വിവാഹം അങ്ങനെ നിശ്ചയിച്ചു. മഹാനവറുകൾ അടുത്തുള്ള ആളുകളോട് പറഞ്ഞു, വിവാഹത്തിന്റെ കാര്യം പറഞ്ഞു. അങ്ങനെ അബ്ദുള്ള അവര് വലിയ സാമ്പത്തിക ശേഷിയുള്ളത് കൊണ്ട് വലിയ പന്തലും വലിയ കാര്യം, ഒരുപാട് ആളുകളെല്ലാം വിളിച്ചു വരുത്തി, വലിയ മംഗലമാണ്. പക്ഷേ ഇസ്ലാമിക ചുറ്റുപാടിലുള്ള മംഗലമാണ് ഉള്ളത്. ആ മംഗലത്തിലേക്ക് എല്ലാവരും വന്നു. മാനസികമായി പ്രയാസപ്പെടുന്ന അബൂ സാലിഹ് അതാ നിക്കാഹിന്റെ സദസ്സിലേക്ക് പോയിരിക്കുകയാണ്. പോയിട്ടിരുന്നിട്ട് നമ്രസരസ്കനായി താഴേക്ക് മുഖം താഴോട്ട് വിട്ടിട്ട് ദുഃഖിതനായിരിക്കുന്ന ഈ കാഴ്ച കണ്ടപ്പോ സുബ്ഹാനല്ലാഹ് എല്ലാവരും ഞെട്ടി. ഇതെന്തൊരവസ്ഥയിലാണ്? എന്താ ചിന്തിക്കുന്നത്? പടച്ച റബ്ബേ, കണ്ണില്ലാത്ത ഒരു അവസ്ഥ, ഈ അവസ്ഥയിലുള്ള ഒരു പെണ്ണിനെ കെട്ടിയാൽ എന്റെ അവസ്ഥ എന്തായിരിക്കും? റബ്ബ് തആല ആ പെണ്ണിനോട് ചെയ്തു കൊടുക്കേണ്ട ഹക്കിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്നായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരവസ്ഥയിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുകയാണ് മഹാനവറുകൾ. ഇതിന് സമ്മതിച്ചില്ല എങ്കിൽ സവ്വജതുക വഅൻകഹതുക എന്ന് പറഞ്ഞില്ല എങ്കിൽ കുല്ലു ലഹമിൻ നബത മിൻ സുഹത്തിൻ ഫന്നാറു ഔലാ ബിഹി, ആ കഴിച്ച ഭക്ഷണം മുഴുവനും ഹറാമായി പോവുകയും ചെയ്യും. മഹാനവറുകൾ അതാ നിക്കാഹിനിരിക്കുകയാണ്. അബ്ദുള്ള എന്നവർ പറഞ്ഞു, സവ്വജതുക വഅൻകഹതുക ബിൻതി ഫാത്തിമ. അപ്പൊ അബൂ സാലിഹ് പറഞ്ഞു, ഖബിൽതു നിക്കാഹഹ, നീ എന്തിനാണ് ഈ സത്യം പറഞ്ഞത്? അപ്പൊ പറഞ്ഞു, എൻ്റെ ഉമ്മ എന്നോട് ഉപദേശിച്ചത്, മോനെ ഒരിക്കലും കളവ് പറഞ്ഞു പോകരുത്, കളവ് പറഞ്ഞാൽ നിനക്ക് വിജയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കളവ് പറയില്ല. ഇത് കേട്ട കള്ളന്മാരുടെ നേതാവ് മഹാനായ ഗൗസുൽ തങ്ങളുടെ പിന്നീട് മുരീദായി മാറിയെന്ന് ചരിത്രങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിയും. അത്രയും ബഹുമാന ആദരവുള്ള മഹാനായ ഗൗസുൽ തങ്ങള് അവര് സാധാരണ രീതിയിൽ പിന്നെ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റുകള് സാധാരണ രീതിയിൽ ചൊല്ലിത്തീർക്കുന്ന ആ ദിക്റിന്റെ ഒരു സമാഹാരമാണ് റാത്തീബിൽ നമ്മൾക്ക് കാണുന്നത്.
അതാണ് മുഹ്യിദ്ദീൻ റാത്തിബി എന്ന് പറയുന്നത്. ആ റാത്തിബിലേക്ക് നാളെ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കൂടി ആ റാത്തിബ് ചെല്ലണം, അതിലുള്ള ദിക്റുകൾ ചെല്ലണം. ആ മജ്ലിസിൽ വെച്ച് നമുക്കൊക്കെയും ദുആ ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പരിപാടി, ഈ മഹത്തായ പരിപാടി, ഈ പരിപാടിക്ക് ആദ്യം ഇതിനെ ഈ കാര്യം ഉണർത്തിയപ്പോൾ തന്നെ ഇവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി, വളരെയേറെ ഉത്തരവാദിത്വ ബോധമുള്ള ജമാഅത്ത് കമ്മിറ്റി, എല്ലാ നിലക്കുമുള്ള സഹായ സഹകരണങ്ങൾ, അതിനുശേഷം അതിനെപ്പറ്റി പറഞ്ഞവരോടൊക്കെയും എല്ലാത്തിനുള്ള സഹായ സഹകരണങ്ങളാണ് നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്ന് ഉച്ചഭക്ഷണത്തിന്, അതുപോലെ തന്നെ ഇവിടുത്തെ ആ സമ്മാനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് നമ്മുടെ അഫീഫ എന്ന് പറയുന്ന യുവാക്കളുടെ ഒരു സംഘടന. അതേപോലെ തന്നെ SSFന്റെ പിന്നെ കോട്ടക്കാർ സെക്ടർ കമ്മിറ്റിയും പിന്നെ മുതഅല്ലിമീങ്ങൾക്ക് സമ്മാനങ്ങൾ പിന്നെ അവർ തന്നെ ഇതൊന്നും ചോദിച്ചിട്ടല്ല, അവർ തന്നെ കൊണ്ടുവന്ന് തന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ വൈകുന്നേരത്തെ ചായ, ഇപ്പോൾ ഉള്ള ഭക്ഷണം, രാത്രിയുടെ ഭക്ഷണം നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ബാസ് ഹാജിയും ജമാഅത്ത് സെക്രട്ടറി അതുപോലെ തന്നെ സലാമൻ കോടി, അവർ രണ്ടുപേരും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കുമുള്ള ഒരു സഹായ സഹകരണം ഈ പരിപാടി വിജയിക്കാൻ വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നമ്മുടെ ഇർഷാദ് 5000 ഉറുപ്പികയും ഈ പരിപാടിയിലേക്ക് തന്നിട്ടുണ്ട്. അല്ലാഹു തആല ആ ചെറുപ്പക്കാരനുള്ള ശരീരത്തിലുള്ള അല്ലാഹുവേ എന്ത് രോഗമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നീ ശഫിയാക്കി കൊടുക്കണം പടച്ചവനെ. മുതഅല്ലിമീങ്ങൾ പഠിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, മുതഅല്ലിമീങ്ങൾ പഠിക്കുന്ന കിതാബുകളുടെ ബർക്കത്ത് കൊണ്ട്, മുതഅല്ലിമീങ്ങൾ പഠിക്കുന്ന ആ കിതാബുകൾ ഉണ്ടാക്കിയ മഹാന്മാരായ അയിമ്മത്തിന്റെ ബർക്കത്ത് കൊണ്ട്, സഹാബത്തിന്റെ ബർക്കത്ത് കൊണ്ട്, അംബിയാക്കളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള രോഗങ്ങളെ നീ ശഫിയാക്കി കൊടുക്കണം റഹ്മാനെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിലും നീ ബർക്കത്തിനെയും ഖൈറിനെയും സലാമത്തിനെയും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയ അവരിരുവരെയും അവരുടെ കുടുംബത്തിലും നീ ബർക്കത്തിനെയും ഖൈറിനെയും സലാമത്തിനെയും സന്തോഷത്തിനെയും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അതേപോലെ തന്നെ പിന്നെ ഒരു സ്ത്രീ 150 ഉറുപ്പികയും തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗൾഫിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇതൊക്കെയും അറിഞ്ഞ് എല്ലാ നിലക്കുള്ള സഹായ സഹകരണങ്ങളും അവരും നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പാസ്പോർട്ട് ശരിയായി കിട്ടാൻ വേണ്ടി ഒരു സംഭാവനയും നൽകിയിട്ടുണ്ട്. അല്ലാഹുവേ അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടും ശരിയാക്കി കൊടുക്കണം പടച്ചവനെ. അതേപോലെ തന്നെ വിസയില്ലാത്തവർ, അതുപോലെ തന്നെ ഗൾഫിലുള്ള സഹോദരന്മാർ, ജോലിയില്ലാത്ത പലവരും വിഷമിക്കുന്നവരുണ്ട്. അല്ലാഹുവേ അവർക്ക് ഞങ്ങളുടെ സഹോദരന്മാരാണ്. ആ ഗൾഫ് രാജ്യം പച്ച പിടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ പള്ളികളും നമ്മുടെ മദ്രസകളും നമ്മുടെ കോളേജുകളും നമ്മുടെ സ്ഥാപനങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം വികസിച്ച് വളർന്നിരുന്നത്. അല്ലാഹുവേ ആ ഗൾഫ് രാജ്യത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മളെ പ്രിയപ്പെട്ട മക്കള്, നമ്മളെ പ്രിയപ്പെട്ട പിന്നെ ജ്യേഷ്ഠാനുജന്മാർ ആരായിരുന്നാലും അല്ലാഹുവേ അവർക്ക് നല്ല ജോലിയും അതുപോലെ തന്നെ നല്ല പണിയും നല്ല എല്ലാം അവർക്ക് ശരിയാക്കി കൊടുക്കണം റഹ്മാനെ. അതുപോലെ തന്നെ വിഷമം ഉള്ളവരും ഉണ്ട് എങ്കിൽ ആ വിഷമങ്ങൾ നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. അതേപോലെ തന്നെ ഇതിനോട് സഹകരിച്ച എല്ലാ യുവാക്കളും, ഇവിടെയുള്ള എല്ലാ യുവാക്കളും, ഇവിടെ ക്ലാസ്സിന് വരുന്ന ശനിയാഴ്ച രാത്രി ക്ലാസ്സിന് വരുന്ന യുവാക്കളുണ്ട്, എല്ലാ യുവാക്കളും വരണം. കുറേ ആളുകൾ, ഒരു 10, 30, 40 ആളുകൾ സാധാരണ രീതിയിലുണ്ട്. ഒരുപാട് മെമ്പർമാരുണ്ടെങ്കിലും സാധാരണ രീതിയിൽ ഒരു 30, 40 ഇടയിലുള്ള ആളുകൾ വരാറുണ്ട്. അപ്പൊ അത് മാത്രമല്ല, കൂടുതൽ ആളുകൾ വരണം. അതുപോലെ തന്നെ ശനിയാഴ്ച വൈകുന്നേരവും ഞായറാഴ്ച രാവിലെയും നമ്മുടെ പെൺകുട്ടികളുടെ, യുവതികളാകുന്ന പെൺകുട്ടികളുടെ ക്ലാസ് ഉണ്ട്. SSLC കഴിഞ്ഞവർ അതിലേക്ക് എല്ലാ സഹോദരിമാരും നിങ്ങളെ പെൺകുട്ടികളെ നിങ്ങൾ അയക്കണം. കാരണം ഒരുപാട് വരാത്തവരുണ്ട്. ആ വരാത്തവരെല്ലാം ആ രക്ഷിതാക്കളെ ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾ ആ ക്ലാസ്സിലേക്ക് വരണം. അവിടെ ഖുർആൻ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഫിഖ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെയും പഠിപ്പിച്ചു കൊടുക്കുന്ന നല്ല ഒരു ക്ലാസ് ആണ്. അതിലേക്ക് അയക്കണം. അതേപോലെ തന്നെ ചൊവ്വാഴ്ച നടക്കുന്ന പെണ്ണുങ്ങളുടെ ക്ലാസ്സിലേക്കും എല്ലാ സഹോദരിമാരും 2 മണിക്ക് ഉച്ചക്ക് 2 മണിക്ക് നടക്കുന്ന അതിലേക്കും എല്ലാവരും വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും റബ്ബ് തആല വിജയിപ്പിച്ചു തരുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു 10 മിനിറ്റ് ബുർദ ചൊല്ലിയിട്ട് ഇൻഷാ
ഇൻഷാ അല്ലാഹ് സ്വലാത്തും ചൊല്ലിയിട്ട് നമുക്ക് പിരിയാം. ഈ മജ്ലിസിൽ എത്തിപ്പെട്ട എല്ലാ ആണ് പെണ്ണ് ചെറുത് വലുത് സർവരിലും അല്ലാഹുവേ നീ ഖൈറിനെയും ബർക്കത്തിനെയും സലാമത്തിനെയും സന്തോഷത്തിനെയും ആഫിയത്തിനെയും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അതേപോലെ തന്നെ മാസത്തിൽ നടക്കുന്ന ഈ ദിക്റിൻ്റെ മജ്ലിസിൽ ഇതിൻ്റെ സാധാരണ രീതിയിൽ തബറുക്കിന് വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട ഖാദർ ഹാജി, അതുപോലെ തന്നെ റസാഖ്, ഹനീഫ്, സത്താർ തുടങ്ങിയവർ, അവർക്കും അല്ലാഹു തആല ഖൈറും ബർക്കത്തും സലാമത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേപോലെ തന്നെ ഈ ദിക്റിൻ്റെ മജ്ലിസിലേക്ക് തബറുക്ക് ഇന്ന് നമ്മുടെ മരിച്ചുപോയ ഗുഡ ബാപ്പമുഞ്ച അവരുടെ വീട്ടിൽ നിന്നാണ്. പിന്നെ അവരുടെ കുടുംബക്കാർ ചെയ്ത ആ സദഖ അല്ലാഹുവേ നീ അവരുടെ ഖബറിടത്തിൽ അവരുടെ ഖബറിന് അതിൻ്റെ കൂലി സവാബ് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അതേപോലെ തന്നെ ഇന്നിവിടെ ചൊല്ലിയ ദിക്റുകൾ അതിൻ്റെ കൂലി സവാബ് മുഴുവനും സ്വലാത്തിൻ്റെയും ദിക്റിൻ്റെയും കൂലി സവാബ് മുഴുവനും അവരുടെ ഖബറിലേക്ക് നീ അതിൻ്റെ കൂലി സവാബ് എത്തിച്ചു കൊടുത്ത് അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അതേപോലെ തന്നെ ഇതിന് വേണ്ടി പിന്നെ വേറെയും 313 ഉറുപ്പിക ഒരു പിന്നെ ഒരാൾ ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി എല്ലാവർക്കുമുള്ള ഒരു ആഗ്രഹമാണ്. ആൺകുട്ടി ഇല്ലാത്തവർക്ക് അല്ലാഹുവേ അവർക്ക് നീ ആൺകുട്ടിയെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ബർക്കത്തുള്ള ആ സാലിഹായ ഒരു കുട്ടിനെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. ദിക്റിൻ്റെ മജ്ലിസ് കൊണ്ട് അല്ലാഹുവേ ഒരുപാട് ആലിമീങ്ങളും അതുപോലെ തന്നെ ഉമറാക്കളും അതുപോലെ തന്നെ ചെറിയ മക്കളും അതുപോലെ തന്നെ പിന്നെ മുതഅല്ലിമീങ്ങളും അതുപോലെ തന്നെ സഹോദരന്മാരൊക്കെയും ഉള്ള ഈ മജ്ലിസ് അല്ലാഹുവേ നീ ഖബൂൽ ചെയ്യണം റഹ്മാനെ. അവരുടെ ആഗ്രഹം നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അതേപോലെ തന്നെ മുഹമ്മദ് ഗുഡ പിന്നെ 313 ഉറുപ്പിക സ്വലാത്തിന് ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം 313 ഉറുപ്പിക സംഭാവന ചെയ്തിട്ടുണ്ട്. പഠിച്ചവനെ സ്വീകരിക്കണം റഹ്മാനെ, ഖബൂൽ ചെയ്യണം റഹ്മാനെ. റഹ്മാനായ സ്വമതായ തമ്പുരാനെ എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെയും കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അതേപോലെ തന്നെ നമ്മുടെ ഈ ദിക്റിൻ്റെ ഇതിനോടൊപ്പം പിന്നെ നമ്മുടെ മുതഅല്ലിമീങ്ങളുടെ പരിപാടിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഹത്തായ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഇതുമായി പറഞ്ഞപ്പം എല്ലാവരും എല്ലാ നിലക്കുമുള്ള മനസ്സുകൊണ്ടും തടി കൊണ്ടും അതുപോലെ തന്നെ പൈസ കൊണ്ടും സഹായങ്ങൾ കൊണ്ടൊക്കെയും സഹായിച്ച എല്ലാവർക്കും പടച്ചവനെ ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് അവരെ നീ സഹായിക്കണം റഹ്മാനെ, ഖബൂൽ ചെയ്യണം റഹ്മാനെ. അതുമായി ബന്ധപ്പെട്ടപ്പോൾ പിന്നെ നമ്മളൊന്നും അങ്ങോട്ട് പറയാതെ തന്നെ ഇന്നത്തെ ഉച്ചഭക്ഷണം പിന്നെ നമ്മുടെ സിറാജിൻ്റെ വകയായിട്ട് ഉച്ചഭക്ഷണം 50 പേർക്കുള്ള നല്ല ഉച്ചഭക്ഷണവും അതുപോലെ തന്നെ ഇന്നത്തെ വൈകുന്നേരത്ത് നമ്മുടെ കാക്ക എന്ന് അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഹാജി അവരുടെ സാധാരണ രീതിയിൽ സാധാരണ മുതഅല്ലിമീങ്ങൾക്ക് എപ്പോഴും പിന്നെ സാധാരണയായിട്ട് വൈകുന്നേര സമയത്ത് ചായയൊക്കെ എപ്പോഴും കൊടുത്തയക്കാറുണ്ട്. ഇന്ന് കൊടുത്തയക്കുന്നത് പോലെ തന്നെ എപ്പോഴും അയക്കാറുണ്ട്. അല്ലാഹുവേ നീ ഖബൂൽ ചെയ്യണം റഹ്മാനെ, പഠിച്ചവനെ നീ ഖബൂൽ ചെയ്യണം റഹ്മാനെ. ഈ ദിക്റിൻ്റെ പിന്നെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അവരുടെയും അവരുടെ കുടുംബത്തിലും ബർക്കത്തിനെയും ഖൈറിനെയും സലാമത്തിനെയും സന്തോഷത്തിനെയും ആഫിയത്തിനെയും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അതേപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടിയാണ് സാധാരണ രീതിയിൽ പള്ളിയുടെ അകത്താണ് ഈ ദിക്ർ സാധാരണ നടന്നു വരുന്നത്. പിന്നെ ഇപ്പോൾ ഇന്ന് നിങ്ങളൊക്കെയും ഉള്ളത് കൊണ്ട് നിങ്ങൾക്കും കൂടി അതിൻ്റെ കൂലി സവാബ് കിട്ടണം എന്ന നിലക്കാണ് ഇവിടെ ഈ മജ്ലിസിൽ വന്നുകൊണ്ട് പള്ളിയുടെ മുറ്റത്ത് നിങ്ങളും കൂടി ഉള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് പിന്നെ അറബി വലിയുള്ളായുടെ ആ ഹളറത്തിൽ വെച്ചുകൊണ്ടുള്ള ഈ ദിക്ർ ഇങ്ങനെ ഇതാക്കിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് ബക്കറ്റ് ഒരു കുട്ടി കൊണ്ടുവരും. നിങ്ങളതിലേക്ക് പിന്നെ സംഭാവന നിങ്ങൾ കരുതിയ സംഭാവന എന്തെങ്കിലും നിങ്ങൾ ഖൈറായ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ദുആ ചെയ്യുന്നതിന് മുമ്പായി നിങ്ങൾ കരുതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളെയും ഹാസിലാക്കി തരുമാറാവട്ടെ. അപ്പോൾ ആ നിലക്ക്
പിന്നെ എല്ലാ നിലക്കും സഹായിച്ചവർ, ഉച്ചഭക്ഷണവും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായ, അതുപോലെ തന്നെ ദിക്റിൻ്റെ മജ്ലിസിലേക്ക് ഗുഡ ബാപ്പവും ചാക്ക് വേണ്ടിയിട്ട് പിന്നെ അവരുടെ കുടുംബക്കാർ കൊടുത്തയച്ച തവറുക്ക്, അതേപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഈ കലാപരിപാടി, അതിൻ്റെ ആ പ്രതിഭ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് എല്ലാ കൊല്ലവും നടത്തി വരുന്നത്. ഇന്ന് ഉറൂസായത് കൊണ്ട് കുറച്ച് മുമ്പേ ഇത് നടത്തുകയാണ്. കാരണം അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ പിന്നീട് അത് വിശദീകരിച്ച് പറയാം. അപ്പോൾ ആ നിലക്ക് അവർക്ക് വേണ്ടിയിട്ട് ആ മത്സര പരിപാടിയിൽ സംബന്ധിക്കുന്ന ആ കുട്ടികൾക്ക് സമ്മാനമായിട്ട് നമ്മുടെ ഇവിടുത്തെ യുവാക്കളുടെ സംഘടന അഫീഫ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആ സംഘടന, പിന്നെ അതിൻ്റെ പ്രസിഡന്റ് നക്കീബ് അടക്കം, അതേപോലെ തന്നെ സിറാജ് അവരെ പരിശ്രമ ഫലമായി നല്ല സമ്മാനങ്ങൾ അവർ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പറയാതെ തന്നെ അവരെന്ത് വേണമെന്ന് അന്വേഷിച്ചുകൊണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കോട്ടക്കാർ സെക്ടർ SSFൻ്റെ വകയായും അവരും അങ്ങോട്ട് പറയാതെ തന്നെ ഇങ്ങോട്ട് മുതഅല്ലിമീങ്ങൾക്ക് സമ്മാനമായി അവരും പിന്നെ എത്തിച്ചിട്ടുണ്ട്. അള്ളാഹുവെ എല്ലാം കബൂൽ ചെയ്യണം റഹ്മാനെ. അതുപോലെ തന്നെ ഈ മഹത്തായ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഞാൻ പെണ്ണുങ്ങളുടെ സഹോദരിമാരുടെ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ അവരും സംഭാവനയായി ഒരു സഹോദരി, പിന്നെ നമ്മുടെ ഒരു സഹോദരി അവരുടെ മകൻ ഇഷാമിൻ്റെ കയ്യിലായിട്ട് 1000 റുപ്യ ഈ പരിപാടിയിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മൊയ്തീൻ 200 റുപ്യ. പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുകയാണ്, ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഈ ചോദ്യം തീർച്ചയായും ഒരു ഇസ്തിഫാം ഇൻകാരിയായ ഒരു ചോദ്യമാണ്. അതായത് ശരി അല്ല, ഒരുപോലെയല്ല. ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും ഒരുപോലെയല്ല. ഏതുപോലെ ആണും പെണ്ണും ഒരുപോലെ അല്ലല്ലോ, അതുപോലെ തന്നെ ഒരു ഇസ്തിഫാം ഇൻകാരിയായ രീതിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടിൻ്റെ ഇടയിലും ബിറ്റ്വീൻ ഡിഫറൻസ് ഒരുപാട് ഉണ്ട്. അറിവുള്ളവരും അറിവില്ലാത്തവരും എന്നതിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അറിവുകളാണ് മനുഷ്യനെ നന്നാക്കുന്നതും മോശമാക്കി തിരിക്കുന്നതും. നല്ല അറിവുകൾ പഠിച്ചാൽ, നന്നായി പഠിച്ചാൽ ആളുകളെ നന്നാക്കിയെടുക്കാനും, മോശമായ മറ്റുള്ള അറിവുകളാണ് അവൻ പഠിക്കുന്നെങ്കിൽ ആ രീതിയിലും അവരെ ജനങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കും. അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അറിവാണ് എല്ലാത്തിൻ്റെ പ്രധാനം. ഇവിടെ നല്ല സദസ്സുകൾ ഒരുക്കാനും ഇങ്ങനെയുള്ളതായ സമ്മേളനത്തിൽ നമ്മൾക്ക് കൂടാനും സാധിച്ചതുമൊക്കെ അറിവാണ്. അറിവിനുള്ള പ്രാധാന്യം മറ്റൊന്നിന് ഇല്ല. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പഠിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനും കൊടുത്തത് അറിവാണ്. സ്വത്തല്ല, സമ്പത്തല്ല, മറ്റു ഒന്നുമല്ല. ആദം നബി അലൈഹിസ്സലാമിന് അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, എല്ലാ വസ്തുക്കളുടെയും പേരുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, ഇൽമാണ് വളരെ പ്രധാനം. അറിവില്ലെങ്കിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട ഇൽമ പഠിക്കുന്ന ദർസ് ഉള്ള ഒരു പള്ളിയാണ്. അതേപോലെ ഇവിടെ മറവിട്ട് കിടക്കുന്നതും ഇന്നത്തെ റബീഉൽ ആഖിർ മാസം ഒരുപാട് ആലിമീങ്ങളുടെയും ഔലിയാക്കളുടെയും അനുസ്മരിക്കപ്പെടുന്ന ഒരു മാസവും കൂടിയാണ്. അവരും ഇൽമിന് വേണ്ടി മാത്രമാണ് ഇവിടെ ജീവിച്ചതും പ്രവർത്തിച്ചതും, അതിന് വേണ്ടി മാത്രമാണ്. അങ്ങനെയെല്ലാം നമ്മൾ നോക്കുമ്പോൾ വളരെ അധികം അള്ളാഹു ഇഷ്ടപ്പെടുന്ന, പൊരുത്തപ്പെടുന്ന ഒരു സദസ്സാണ്. ഇതിൽ ചെയ്യുന്ന എല്ലാ സംഭാവനകളും സദഖകളും ഒക്കെ നല്ല അള്ളാഹു ആഖിറത്തിൽ നമുക്ക് ഉപകരിക്കുന്ന അമലുകളായി ഇത് ബാക്കിയാണ്. നമ്മൾ മരിച്ചാലും നമ്മൾ നിന്ന് പോകാത്ത ഒരു കാര്യമാണ് അറിവ്. അത് നമ്മൾ പഠിക്കുമ്പോഴും പഠിപ്പിച്ചു കൊടുക്കുമ്പോഴും, അത് നമ്മൾ മരണപ്പെട്ടാലും അവർ പരമ്പരയായി പഠിപ്പിച്ചു പിന്നീട് അവർ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ അവർക്കും അതിൻ്റെ ഒരു പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ സമയം അത്ര
പ്രസംഗിക്കാൻ അനുയോജിക്കാത്തത് കൊണ്ട് തന്നെ കൂടുതലൊന്നും വിശദമായി വിശദീകരിച്ചുകൊണ്ട് നിങ്ങളുടെ സമയത്ത് ഞാൻ കവർന്നെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പഠിക്കുന്ന ആളുകൾക്കൊക്കെ നന്നായി പഠിക്കാനും ജനങ്ങളെ നന്നായി ഉപദേശിക്കാനും സ്വർഗത്തിലേക്ക് എത്തുന്ന ആളുകളിലേക്ക് ജനങ്ങൾ ക്ഷണിക്കാനും അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇൽമ് എന്ന് മാത്രം മതിയോ, സമ്പത്തും കൂടി വേണ്ടയോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് സമ്പത്ത് ഇൽമോട് കൂടെ ഉണ്ടാകണമെന്നാണ്. ഇൽമില്ലാതെ സമ്പത്ത് ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ നോക്ക്, ഗുജറാത്തിലും മറ്റുള്ള ജഗൽപൂരിലും ബഗൽപൂരിലും ഇങ്ങനെയുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ, കേരളം കർണാടക തൊട്ട് സ്ഥലങ്ങൾ വിട്ടാൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയൊന്നും സംഗമിക്കാനോ അവർക്കിങ്ങനെ സദസ്സുകൾ സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അവർ ദീനിനെ പറ്റി അറിയാനോ അവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? അവിടെ പണക്കാരില്ലാത്തത് കൊണ്ടല്ല. ഇവിടെയുള്ള പണക്കാരെക്കാൾ ഇരട്ടിയായി കൊണ്ട് തന്നെ അവർക്ക് സമ്പത്തുകളുണ്ട്, സ്ഥലങ്ങളുണ്ട്, കൃഷികളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവർ അറിവില്ലാത്തവർ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇത്രത്തോളം ഉന്നതയിൽ എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, ഉന്നതയിൽ അത്യുന്നതമാണ് അറിവ്. മാനദണ്ഡത്തിൽ ഏറ്റവും വലിയ ഒരു മനുഷ്യന്റെ മാനദണ്ഡവും അറിവാണ്. അറിവില്ല എങ്കിൽ ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. എന്ത് ചെയ്യണമെങ്കിൽ അമലാണെങ്കിലും മറ്റ് ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമുക്ക് വളരെ പ്രധാനമാകേണ്ടത് അറിവാണ്. അതുകൊണ്ട് നമ്മളെ വിദ്യാർത്ഥികളെയൊക്കെ നമ്മൾ അറിവുള്ളവരാക്കി മാറ്റണം. അതിനു വേണ്ടി നമ്മൾ എന്തും ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് മാത്രമേ നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ നീക്കി കൊണ്ടുപോകാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാ പ്രവർത്തിച്ച പ്രത്യേകിച്ച് ഉസ്താദ് ഇവിടെ ദർസ് നടത്തുന്ന അദ്ദേഹത്തിന് അല്ലാഹു ദീർഘായുസ്സുള്ള ആഫിയത്ത് അല്ലാഹു ഏറ്റുകൊടുക്കുമാറാകട്ടെ. ഇവിടെ എല്ലാവർക്കും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ മറവിട്ട് കിടക്കുന്ന കബറാളികളുടെ ഖബർ ജീവിതം അല്ലാഹു സ്വർഗ്ഗപൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൽ സലാം അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. സെക്കൻഡ് പ്രൈസ് നജീബ്. ജൂനിയർ വിഭാഗത്തിലെ ബാരി സ്പീച്ച് ഫാരിസ് ഫസ്റ്റ് പ്രൈസ്, ഉനൈസ് ഉച്ചിൽ സെക്കൻഡ് പ്രൈസ്. കന്നഡ സോങ് സീനിയർ വിഭാഗത്തിലെ സിനാൻ ഫസ്റ്റ്, സിറാജ് സെക്കൻഡ്. കന്നഡ സ്പീച്ച് സീനിയർ വിഭാഗത്തിലെ ഇല്ലാസ് ഫസ്റ്റ്, നിസാം സെക്കൻഡ്, ആഷിഖ് കബീർ സെക്കൻഡ്. മലയാള സ്പീച്ച് ജൂനിയർ വിഭാഗം അനസ് പാത്തൂർ ഫസ്റ്റ്, ആഷിഖ് ബട്ടപ്പാടി സെക്കൻഡ്. കന്നഡ സ്പീച്ച് അനസ് പാത്തൂർ ഫസ്റ്റ്, ഫാരിസ് സെക്കൻഡ്. കന്നഡ സോങ് ಮುಂದಿನ ಬಹುಮಾನ ವಿತರಣೆಗಾಗಿ ಜುಮ್ಮಾ ಮಸೀದಿಯ ಉಪಾಧ್ಯಕ್ಷರಾದ ಅಬೂಬಕರ್ ಹಾಜಿ ಅವರುಗಳು. ഉറുദു സോങ് ജൂനിയർ വിഭാഗം ആഷിഖ് ബട്ടപ്പാടി സെക്കൻഡ്, യൂനുസ്. അറബി സോങ് ജൂനിയർ വിഭാഗം ആഷിഖ് കബീർ ഫസ്റ്റ്, യൂനുസ് സെക്കൻഡ്. ഗോ യൂനുസ് സെക്കൻഡ്. അറബിക് സോങ് മലയാളം സോങ് സീനിയർ വിഭാഗം ഉസ്മാൻ ഫസ്റ്റ്, വനീസ് പാത്തൂർ സെക്കൻഡ്.
നെക്സ്റ്റ് നൽകാൻ വേണ്ടി അബ്ദുൽ ബാരി സാദി ഉസ്താദ് അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ಮುಂದಿನ ಬಹುಮಾನಕ್ಕಾಗಿ ನಮ್ಮ ಅಕ್ಬರ್ ಸಾದಿ ಉಸ್ತಾದ್ ಅವರನ್ನ ಆತ್ಮೀಯವಾಗಿ മലയാളം എസ് എ സീനിയർ വിഭാഗം ഫിറോസ് ഫസ്റ്റ്, ജൂനിയർ വിഭാഗം റാഷിദ് ഫസ്റ്റ്. രണ്ടും ഫസ്റ്റ്. ഹാരിസ് സെക്കൻഡ് എടുത്താ. കന്നഡ എസ് എ സീനിയർ വിഭാഗം മജീദ് ഫസ്റ്റ്, സക്കീർ സെക്കൻഡ്. സക്കീർ സെക്കൻഡ്. നൽകാൻ വേണ്ടി എസ് എ അനസ് പാത്തൂർ ഫസ്റ്റ്, ആഷിഖ് ബട്ടപ്പാടി സെക്കൻഡ്. ഇംഗ്ലീഷ് എസ് എ ജൂനിയർ വിഭാഗം ഫാരിസ് ഫസ്റ്റ്, യൂനുസ് സെക്കൻഡ്. ഹമീദ് ആജി അവരുകൾ എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് വരണം. ഫാരിസ് ഫസ്റ്റ്. ഇംഗ്ലീഷ് എസ് എ ജൂനിയർ വിഭാഗം ഫാരിസ് ഫസ്റ്റ്, യൂനുസ് സെക്കൻഡ്. മലയാളം ഹാൻഡ് റൈറ്റിംഗ് സീനിയർ വിഭാഗം ഫിറോസ് ഫസ്റ്റ്, മജീദ് സെക്കൻഡ്. മലയാളം ഹാൻഡ് റൈറ്റിംഗ് സീനിയർ വിഭാഗം ഫിറോസ് ഫസ്റ്റ്, മജീദ് സെക്കൻഡ്. നെക്സ്റ്റ് ജൂനിയർ വിഭാഗം നൽകാൻ വേണ്ടി അക്ബർ ഉസ്താദ് അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. റാഷിദ് ഫസ്റ്റ്, മലയാളം ഹാൻഡ് റൈറ്റിംഗ് റാസിദ് സെക്കൻഡ്. കന്നഡ ഹാൻഡ് റൈറ്റിംഗ് സീനിയർ വിഭാഗം ഇല്ലാസ് ഫസ്റ്റ്, ഹാരിസ് സെക്കൻഡ്. കന്നഡ ഹാൻഡ് റൈറ്റിംഗ് ജൂനിയർ വിഭാഗം ആഷിഖ് ബട്ടപ്പാടി ഫസ്റ്റ്. ഇല്ലാസ് ഹാരിസ്. ഇല്ലാസ് ഫസ്റ്റ്, കന്നഡ ഹാൻഡ് റൈറ്റിംഗ് ഫസ്റ്റ്, ഹാരിസ് സെക്കൻഡ്. നെക്സ്റ്റ് കന്നഡ ഹാൻഡ് റൈറ്റിംഗ് ജൂനിയർ വിഭാഗം ആഷിഖ് ബട്ടപ്പാടി ഫസ്റ്റ്. കന്നഡ ഹാൻഡ് റൈറ്റിംഗ് ആഷിഖ് കബീർ ഫസ്റ്റ്, റാസിഖ് സെക്കൻഡ്. അടുത്തത് നൽകാൻ വേണ്ടി ഹമീദ് ആജി അവരുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അറബിക് ഹാൻഡ് റൈറ്റിംഗ് ഫസ്റ്റ് സീനിയർ വിഭാഗം ഇല്ലാസ് ഫസ്റ്റ്, ജലീൽ സെക്കൻഡ്. ജലീൽ സെക്കൻഡ്. ജൂനിയർ വിഭാഗം ആഷിഖ് കബീർ ഫസ്റ്റ്, ഫാരിസ് സെക്കൻഡ്. അറബിക് ഹാൻഡ് റൈറ്റിംഗ് ആഷിഖ് കബീർ ഫസ്റ്റ്, ഫാരിസ് സെക്കൻഡ്. ഇംഗ്ലീഷ് ഹാൻഡ് റൈറ്റിംഗ് സീനിയർ വിഭാഗം ഇല്ലാസ് ഫസ്റ്റ്, ഒനീസ് പാത്തൂർ സെക്കൻഡ്. ജൂനിയർ വിഭാഗം ഫാരിസ് ഫസ്റ്റ്. ജൂനിയർ വിഭാഗം ഫാരിസ് ഫസ്റ്റ്, മഷ്വാൻ സെക്കൻഡ്. മഷ്വാൻ. അടുത്തത് സമ്മാനം നൽകാൻ വേണ്ടി ഫാറൂഖ് ബട്ടപ്പാടി അവരെ ക്ഷണിക്കുന്നു. അടുത്തത് ഡ്രോയിങ് സീനിയർ വിഭാഗം ഒനീസ് പാത്തൂർ ഫസ്റ്റ്. നൽകാൻ വേണ്ടി ഫാറൂഖ് ബട്ടപ്പാടി അവരെ ക്ഷണിക്കുന്നു. ഒനീസ് പാത്തൂർ ഫസ്റ്റ്. ഒനീസ് പാത്തൂർ ഫസ്റ്റ്. മഷ്വാൻ സെക്കൻഡ്. ഡ്രോയിങ് സീനിയർ വിഭാഗം ഒനീസ് പാത്തൂർ ഫസ്റ്റ്, സലാഹുദ്ദീൻ സെക്കൻഡ്. ജൂനിയർ വിഭാഗം ഫസ്റ്റ് മഷ്വാൻ, റാസി സെക്കൻഡ്. അടുത്തത് നൽകാൻ വേണ്ടി അഫീഫ പ്രസിഡന്റ് നക്കീബ് എത്രയും പെട്ടെന്ന് വരണം, വേദിയിലേക്ക് വരണം. സെക്കൻഡ് ഒനീസ് പാത്തൂർ.
ജൂനിയർ വിഭാഗം ആഷിഖ് ബറ്റപ്പാടി ഫസ്റ്റ്, അനസ് പാത്തൂർ സെക്കൻഡ്, അനസ് പാത്തൂർ സെക്കൻഡ്. അവരവരും ക്ഷണിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ എല്ലാ നിലക്കും ജഡ്ജ്മെന്റിലൂടെ സഹകരിച്ച രാവിലെ മുതൽ ജഡ്ജ്മെന്റിലൂടെ സഹകരിച്ച അബ്ദുൽ ബാരി സഅദി ഉസ്താദ് അവരുകൾ, അക്ബർ സഅദി ഉസ്താദ് അവരുകൾക്ക് സമ്മാനം നൽകുന്നു. അഫീഫ ഫ്രണ്ട്സ് നൽകാൻ വേണ്ടി ഉസ്താദ് അവരുകളെ അവരവരും ക്ഷണിക്കുന്നു. അബ്ദുൽ ബാരി സഅദി ഉസ്താദ് അവരുകൾ വാങ്ങാൻ വേണ്ടി അക്ബർ സഅദി ഉസ്താദ് അവരുകളെ ക്ഷണിക്കുന്നു. അബ്ബാസ് ഹാജി അവരുകൾ വൈസ് പ്രസിഡന്റ് ഉസ്താദ് അവരുകൾ നൽകുന്നു. അല്ലാഹു അക്ബർ. നൽകുന്നത് അഫീഫ ഫ്രണ്ട്സ്. അഫീഫ ഫ്രണ്ട്സിന്റെ മറ്റൊരു സമ്മാനം ഉസ്താദിനേക്ക് തന്നെ നൽകാൻ വേണ്ടി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒന്നിച്ച് നൽകുന്നു. അബൂബക്കർ ഹാജി അവരുകളുമുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. SSF SYS താജുൽ ഉലമ സെന്റർ നൽകുന്ന സമ്മാനമാണ് മുതഅല്ലിമീങ്ങൾക്ക് മൊത്തമായും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എല്ലാ നിലക്കും നമുക്ക് ഇവിടെ സഹകരിച്ച മിസ്ബാഹുൽ മുദാദർ സ്റ്റുഡൻസ് അസോസിയേഷന്റെ ഇസ്ബാഹ് 2018 മുസാബക പരിപാടിയിലേക്ക് അത് നാം തുടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ തന്നെ അത് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളോട് അക്കാര്യം പറഞ്ഞപ്പോൾ എല്ലാ നിലക്കും നമുക്കത് ജമാഅത്ത് പ്രസിഡന്റ് അബ്ബാസ് ഹാജി പെരുബയിൽ കൊടുത്തുകൊണ്ട് സമ്മാനം നൽകുകയാണ്. ബിബറകത്തി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ് മുദർരിസ് ജാഫർ സഖാഫി ഉസ്താദ് അവർക്കും നമ്മുടെ സലാം ഉച്ഛല അവർകൾ കൊടുത്ത് സമ്മാനിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്ത് പള്ളി മുഅദ്ദിൻ ഉസ്താദ് അബൂബക്കർ ഉസ്താദ് അവർക്ക് നമ്മുടെ സലാം ഹമീദ് എല്ലാവരും കൂടി കൊടുക്കുകയാണ്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മയമ്പിളി പോലൊരു അമ്പിയ മുമ്പര നൽകിയിലേ, ചുങ്കിളை പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മഞ്ജുവിനെ നൽകിയിലേ. അമ്പരിമ്പമയമ്പിളി പോലൊരു അമ്പിയ മുമ്പര നൽകിയിലേ, ചുങ്കിളை പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മഞ്ജുവിനെ നൽകിയിലേ. അമരകൾക്കും ഭജനേ തങ്കത്തിങ്കൾ നോരേ, സമരകൾക്കും ഭജനേ തങ്കത്തിങ്കൾ നോരേ. യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ഒന്ന് ചേർച്ചാൽ എന്നൊക്കെ വികതരം മലർ വീഞ്ഞ പോലെ ഒഴിഞ്ഞാൽ വിഭജനം മുട്ടുവളർ പൊഴിഞ്ഞ പോലെ എന്നും കാത്തുകാത്തും കരവിലും നനഞ്ഞിടലായി എന്നും ആശയോടെ ഞാനിറങ്ങും കരവിലും നനഞ്ഞിടലായി. ഒന്ന് ചേർച്ചാൽ മുട്ടുവളർ മലർ വീഞ്ഞ പോലെ ഒന്ന് മൊഴിഞ്ഞാൽ വിഭജനം മുട്ടുകളി പൊഴിഞ്ഞ പോലെ മുറികളിലെ ഒരു ശ്രുതിയാണ് വചനമതാത്മസുഖമാണ്
വഴികളിൽ സുഗന്ധപ്പൂ മണമാണ് യാത്രയായി മരുഭൂമിയിൽ രാഗമായിടുമാപദം യാത്രയോടാൻ സ്നേഹത്തോട് വിങ്ങിയോ നേത്രമിൽ തോരാത്ത കണ്ണീർ തുള്ളിയോ അഴകതിലോ സമമില്ല അഴകതില്ല അഴകതിലോ സമമില്ല അഴകതില്ല കരുണാമയനാമല്ല പരിവേവണം നീ അല്ല വദനം നിറയും എന്റെ തീർക്കുകയുമല്ല सरकार का मदीना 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 सरकार का मदीना। अस्सलाम वालेकुम। हेलो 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 बिस्मिल्लाहिर्रहमानिर्रहीम इन्नल्लाह व मलाइकतहु युसल्लूना अलन नबी या الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه الله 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 يا مولانا الله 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 حبيبي يا رسول الله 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 يا مولانا الله الله حبيبي يا رسول الله الحمد لله منزل الخلق من آدم ثم الصلاة على المختار في القرآن مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم من تهجر جيران برسالة ونجتنا من جرى من مقلتهم بدم محبة رجله من تلقاء كلمة وأومال الرب بالخلق من غلام فما لعينيك إن كنت كفوفا متى وما لقلبك إن كنت أستفيق يا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
ينسب صب أن الحب منكتب ما بين منسجم منه ومرتبط لولا لم ترق دمعا على طلال ولا أريق تالي ذكر الباقي والعالم فكيف تنكر حبا بلما شهدت به عليك حضور دمعي سلامي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأثبت المجود خطي أبرت بلنا بسم الله على خطيك والغنمين أنت لطيفا وفارقني الحب يكره الذي بالألم علائم في الأرض مغيرة مني إليك ولغا سفانا قلبي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أعددتك حالي على سر بمستطير علي الوسط ولا غائب منحسب من غلطان النسوال كلست أسمعه إن المحبان الهدى في السماء إنك أنت نسي الشيب في عدل والشيب أبرد في نسر أجدها مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كرنا ما ينام الله كني غنني الله كرنا ما ينام الله كني غنني الله أدنى نرايم يندل بدر رحيم الله كرنا بينام الله كنيرنا الله كرنا نرايم يندل بدر رحيم الله يا أكرم الخلق ما لمن نالوه به سواك إنه للحديث الحبيب ولن يلك رسول الله جاءك به إلى الكريم ضمان لا باسم منتقم فإن من ذلك دنيا وغارتها ومن هارونك واللوح والقلم مولاي صل وسلم
دائما أبدا على حبيبك خير للخلق كلهم نفس لا تقنطني من زلات عظمت إن الخبائر في القرآن كاليمين لا إله رحمة ربي لا يقسمها يرضي على حسب العصيان في القسم يا ربي وجعل رجائي غير منعكسين لديك واجعل حسابي غير منخربين مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا بمدد الغمام وعن آله وعن عثمان بالكرم سعد سعيد زبير طلحة وعاد ربيباتهم وابني في العشير الكرم يا رب بالمصطفى بلغ مقاصدنا اغفر لنا ما مضى واسع الكرم مولاي صل وسلم دائما أبدا ഇതിഹാസമോതിരട്ടെ കർബല ഇശലന്ന് പാടിടട്ടെ കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തൊഴാത്ത കഥയൊന്ന് പാടിടട്ടെ കർബല കഥയൊന്ന് പാടിടട്ടെ. പ്രിയരെ, ഈ കഥയൊന്ന് ശ്രദ്ധിക്കുമല്ലോ. അതെ, കരയുന്ന കർബല, കരയുന്ന പതി കർബല, കണ്ണീരിൻ കഥയുമായി മുത്തു ഹുസൈനാരുടെ കഥനങ്ങൾ പാടിയിടുന്നേ. ഫാത്തിമ തന്നുദരത്തിൽ പിറന്നുള്ള പൊൻസുതരല്ലേ ധീരനാം അലിയാരുടെ കണ്ണാടി പൂമലരല്ലേ കരയുന്ന പതി കർബല കണ്ണീരിൻ കഥയുമായി മുത്തു ഹുസൈനാരുടെ കഥനങ്ങൾ പാടിയിടുന്നേ. യുടെ പേരക്കിടാവ് ഹസ്രത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കുടുംബത്തെയും നീചനായ യസീദ് കർബലയിൽ വെച്ച് കാട്ടിക്കൂട്ടിയ പീഡനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ചരിത്രത്തിൽ ഇല്ലാത്ത ദരിദ്രങ്ങളാണ് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും കുടുംബത്തിനും അത് വരവേറ്റത്. ആ കണ്ണുനീരിൽ കുതിർന്ന ഒരു കഥ ഒരൽപ്പം. വേദന സഹിക്കാതെ കർബാലറിഞ്ഞില്ലേ ആലങ്ങളാകെ കണ്ണീർത്തിയോ കാലം മറന്നാലും കൈറോകൾ ബാക്കില്ല റസൂലിന്റെ ഓമാന പുത്രനെ റസൂലിന്റെ ഓമാന പൂവിനെ ഓർക്കുവാൻ കഴിയില്ല സഹിക്കാനും ആവില്ല ഓർമ്മകൾ പിടയുന്ന ജീവിതത്തിൽ കോഫയിലെത്തിയ നാൾ മുത്തിന്റെ ചോരക്ക് അലി റളിയല്ലാഹു അൻഹുവിന്റെ ആൺമക്കളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. മുത്തു റസൂലിന്റെ ഓമനപുത്രി ഫാത്തിമ ബീവി ഓമനിച്ചു വളർത്തിയ പൊന്നോമന മക്കൾ. പ്രിയരെ, ഇസ്ലാമിന്റെ 4ാം ഖലീഫ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അവരുടെ വഫാത്തിന് ശേഷം
അവിടെ നിന്ന് ഭരണമേറ്റത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവായിരുന്നു. കാലം കലങ്ങി മറിഞ്ഞ അന്തരീക്ഷത്തിലാണ് ഭരണമേറ്റെടുത്തത്. താൻ ഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞാൽ രക്തപങ്കിലമായ ഒരു വിപ്ലവം തന്നെ ഒഴിയുമെന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് കരുതി. എന്നിട്ട് അവിടെ നിന്ന് ഭരണം മുആവിയ റളിയല്ലാഹു അൻഹുവിനെയാണ് ഏൽപ്പിച്ചത്. ഇതിനിടയിൽ ഏതോ ശത്രുക്കളുടെ പ്രേരണക്ക് വഴങ്ങി ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ വിഷം കൊടുത്തുകൊണ്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ അവിടെ നിന്ന് കൊലപ്പെടുത്തുകയാണ്. കണ്ണീര് ലോകമായി കഴിയുന്ന ചന്ദ്രികെ ഹസനോട് കണ്ടു ദുരിതം അറിഞ്ഞു ജഗതിന്റെ മോഹം കരളിന്റെ ഉള്ളിലെ കനവിന്റെ ദീപം തെളിയാതെ പോയോ. കണ്ണീര് ലോകമായി കഴിയുന്ന ചന്ദ്രികെ ഹസനോട് കണ്ടു ദുരിതം അറിഞ്ഞു. സഹോദരൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു മാത്രം ബാക്കി. കാലം കാറ്റുവേഗത്തിൽ മുന്നോട്ട് പറക്കുന്നു. ഇപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു ആണ് ഇസ്ലാമിന്റെ ഭരണാധികാരി. നല്ല ഭരണം, പ്രജകളോട് നല്ല സഹകരണം, അഹ്ലു ബൈത്തിനെ അതിരറ്റ് സ്നേഹിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കുടുംബത്തെയും സന്തോഷ പുലകിതരാക്കി. കാലം പിന്നെയും മുന്നോട്ട് പാഞ്ഞു. മുആവിയ റളിയല്ലാഹു അൻഹു രോഗബധിരനായി. ഈ സമയം മകൻ യസീദിനെ അടുത്ത് വിളിച്ചുകൊണ്ട് പറയുകയാണ്, കരളെ പൊരുളെ പിരിശപ്പുമലരെ നീ എന്റെ കൽവിൻ ഒളിവല്ലേ, മുന്നോട്ടുള്ള സൽഭരണത്തിൽ നാടിന്റെ ഭാവിയിനക്കല്ലേ. കരളെ പൊരുളെ പിരിശപ്പുമലരെ നീ എന്റെ കൽവിൻ ഒളിവല്ലേ, മുന്നോട്ടുള്ള സൽഭരണത്തിൽ നാടിന്റെ ഭാവിയിനക്കല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരണപ്പെടും. ഇനി ഭരണം നിന്റെ കയ്യിലാണ്. നീ പ്രജകളെ സ്നേഹിക്കണം, അഹ്ലു ബൈത്തിനെ ആദരിക്കണം, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സന്തോഷിപ്പിക്കണം. ശരി, ആ മോൻ കേട്ടു. പക്ഷേ യസീദ് അഹങ്കാരിയാണ്. അവനുണ്ടോ പിതാവിന്റെ വാക്ക് പാലിക്കുക? ഉപ്പമോനിൽ വസിയത്ത് തേനി അശുഭത്തിനും പുരുഷത്തിലെ ഏറ്റമേറ്റം കലിമത്ത് ചാടി മകൾ കെട്ട പോണിയിലെ. ഉപ്പമോനിൽ വസിയത്ത് തേനി അശുഭത്തിനും പുരുഷത്തിലെ ഏറ്റമേറ്റം കലിമത്ത് ചാടി മകൾ കെട്ട പോണിയിലെ. ഭരണം യസീദിന്റെ കയ്യിലാണ്. പിതാവിന്റെ വാക്ക് കാറ്റിൽ പറത്തിക്കൊണ്ട് അഹങ്കാരിയായി യസീദ് ഭരണം മുന്നോട്ട് നീങ്ങുന്നു. ജനങ്ങൾ പൊരുതുമിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു രക്ഷയില്ലാതെ മദീനയിലേക്ക് പലായനം ചെയ്തു. മക്കയിലും മദീനയിലും കഴിച്ചുകൂട്ടി വർഷങ്ങൾ മുന്നോട്ട് പറന്നു. യസീദിന്റെ കിരാത ഭരണം രാജ്യത്തിൽ അക്രമവും അനാചാരവും പെരുകി ജനങ്ങളെ കഷ്ടപ്പെട്ടു. ഇനി എന്ത് ചെയ്യും? രാജ്യത്ത് സുഖം കിട്ടാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് വിളിച്ചാലോ? നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന് ബൈഅത്ത് ചെയ്യാം. അതെ, യസീദ് അറിയാതെ കൂഫക്കാർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഒരു കത്ത് എഴുതുന്നു. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ കത്ത് കാര്യമായി എടുത്തില്ല. കൂഫക്കാർ വിട്ടില്ല. അവർ തുടരെ കത്തുകൾ അയച്ചു. ഒന്നല്ല, നൂറല്ല, 1000-ൽ പരം കത്തുകൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൈപ്പറ്റി. ഒന്നിനും മറുപടി കൊടുത്തില്ല. ഭരണകസാലയിലിരിക്കാൻ അദ്ദേഹത്തിന് ഒരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. കൂഫക്കാർ നിരാശരായി അവരന്ന് അവസാനമായി ഒരു കത്ത് കൂടി എഴുതുന്നു. അതാ കൊടുത്തു കയക്കുന്നു. എന്താണ് കത്തിൽ? സ്നേഹമുള്ള സുൽത്താനായി കൊന്നോരുവാനാശമിച്ചു, എത്ര വിളിച്ചിട്ടും ആവാബ് തന്നില്ല. പൂവേലങ്ങളോട് കൽബ് കണ്ടില്ല, പൂവേലങ്ങളോട് കൽബ് കണ്ടില്ല. മദീനത്ത് നിങ്ങളോട് താമസിച്ച് വേറിടാതെ ഞങ്ങൾ കളികൾ കൊണ്ടുവന്നിടുമോ? ഞങ്ങളോടെ നെഞ്ചു നമ്പനം തീർത്ത് തന്നിടുമോ? തീർത്ത് തന്നിടുമോ? സുൽത്താനായി വന്നുകൊണ്ടാരാശ വെച്ച് എത്ര വെച്ചിട്ടും ആവാബ് തന്നില്ല. പൂവേങ്ങളോട് കൽബ് കണ്ടില്ല, പൂവേങ്ങളോട് കൽബ് കണ്ടില്ല. കൂഫക്കാർ എഴുതുന്നു,
1000-ൽ പരം കത്തുകൾ ഞങ്ങൾ അയച്ചു, ഒന്നിനും മറുപടി തന്നില്ല. ഈ കത്തിനും മറുപടി തന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ നാളെ റബ്ബിന്റെ കോടതിയിൽ താങ്കൾക്കെതിരെ അള്ളാഹുവിനോട് ഞങ്ങൾ ആവലാതി ബോധിപ്പിക്കും. യസീദിന്റെ ദുർഭരണത്തിൽ താങ്കൾ കൂട്ടുനിന്നു എന്ന് ഇത് വായിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒന്ന് ഉയർത്തു. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, കൂഫയിലേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചു. ഇത് അറിഞ്ഞ മക്കക്കാരും മദീനക്കാരും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക് അങ്ങ് പോകരുത്, കൂഫക്കാർ വഞ്ചകരാണ്, അവർ ചതിക്കും. ഇല്ല, അവർ 1000-ൽ പരം കത്തുകൾ അയച്ചു, എല്ലാത്തിലും അവരുടെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങ് പോകരുത്, അവർ വാക്ക് മാറും. ഇല്ല, ഞാൻ പോകാതിരിക്കാൻ പറ്റില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവും ഭാര്യയും സഹോദരിയും കുടുംബങ്ങളും സുഹൃത്തുക്കളടക്കം 212 പേരതാ യാത്രക്ക് ഒരുങ്ങുന്നു. അവരെല്ലാം പ്രത്യേക പ്രാർത്ഥനയ്ക്ക് വേണ്ടി കഅബ ശരീഫിൽ ചെന്നതാ പ്രാർത്ഥിക്കുന്നു. മനസ്സുകൾ പരീക്ഷിക്കും ഇസ്ലാമിന്റെ അഭിമാനം സംരക്ഷിക്കാൻ മക്കത്തിലിറങ്ങുന്നവരാണ്, മൊത്തം ഹായത്തും തന്നെ മനസ്സുകൾ പരീക്ഷിക്കും മാലിക്കും മൂലക്കായ കോനുണ്ട്. മാതായ ഇസ്ലാമിന്റെ അഭിമാനം സംരക്ഷിക്കാൻ മക്കത്തിലിറങ്ങുന്നവരാണ്. കുടുംബവും ഇപ്പോൾ കൂഫയിലേക്കുള്ള യാത്രയിലാണ്. സുദീർഘമായ യാത്ര. എല്ലാവരും ക്ഷീണിച്ചു. തീപ്പൊച്ചട്ടി പോലെ പൊള്ളുന്ന ചൂട്. സ്ത്രീകളും കുട്ടികളും വാടി തളർന്നു. സാരമില്ല, കൂഫയിലേക്ക് എത്താനായല്ലോ, അവിടെ എത്തിയാൽ ക്ഷീണം മാറ്റാം, സുഖമായി വിശ്രമിക്കാം. ഹുസൈൻ റളിയല്ലാഹു അൻഹു എല്ലാവരെയും പറഞ്ഞു ആശ്വസിപ്പിച്ചു. പക്ഷേ കൂഫയിലെ അവസ്ഥയെല്ലാം തകിടം മറിഞ്ഞത് ഹുസൈൻ റളിയല്ലാഹു അൻഹു അറിഞ്ഞില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുന്ന വിവരം ഭരണാധികാരി യസീദ് എങ്ങനെയോ മണത്തറിഞ്ഞു. യസീദ് കളിപ്പോണ്ട് നിൽക്കുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും അനുകൂലിച്ചാൽ അവന്റെ തല ഞാൻ എടുക്കുമെന്ന് അവൻ പ്രഖ്യാപിച്ചു. ഇതോടെ ഭീരുക്കളായ കൂഫ നിവാസികൾ മാളത്തിൽ ഒളിച്ചിരുന്നു. ഇതൊന്നും അറിയാതെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ചെല്ലുന്നത്. ആ യാത്രാ സംഘം ഏകദേശം കൂഫയുടെ അടുത്തെത്തിയപ്പോൾ അതാ കൂഫയുടെ ഭാഗത്തിൽ നിന്ന് ഓടി വന്നു ഒരാൾ പറയുന്നു, ആരാണത്? കർബല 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 ലോകമേതാ ലോകരേതാ ഓ കർബല കർബല കർബല. അതെ, കൂഫയിൽ നിന്ന് വഴിയിലേക്ക് ഓടി വന്നത് കുർദി എന്ന ഒരാളായിരുന്നു. അയാൾ പറഞ്ഞു, ഹുസൈൻ തങ്ങളെ, നിങ്ങളും കുടുംബവും തിരിച്ചു പോകണം കൂഫയിലേക്ക്. നിങ്ങളും കുടുംബം തിരിച്ചു പോകണം, കൂഫയിലേക്ക് കടക്കരുത്. കടന്നാൽ താങ്കളുടെ തല വെട്ടാനാണ് രാജകൽപ്പന. അതാ അങ്ങകലെ താങ്കൾ പ്രതീക്ഷിച്ചു ഒരമ്പിച്ച സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിലെ സേനാധിപൻ ഉമർ സഅദാണ്. ശരി, വിവരം പറഞ്ഞതിൽ താങ്കളോട് നന്ദി പറയുന്നു. താങ്കൾക്ക് തിരിച്ചു പോകാം. കുർദി തിരിച്ചുപോയി. കാര്യങ്ങളെല്ലാം ഗുരുതരമാണെന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ഉറപ്പായി. കൂഫക്കാർ ചതിച്ചിരിക്കുന്നു, ഇനി വരുന്നത് വരും. കലങ്ങി മറിഞ്ഞ ചിന്തയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിൽ പ്രവേശിച്ചു. കർബല എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുതിര ഒരടി മുന്നോട്ട് നീങ്ങുന്നില്ല. ഓ മുത്ത് മുസ്തഫ ചുടമൊത്തം നൽകിയ പൊന്നാര പൂവിത ഓടുന്ന മണ്ണിത. ഓ മുത്ത് മുസ്തഫ ചുടമൊത്തം നൽകിയ പൊന്നാര പൂവിത വാഴുന്ന മണ്ണിത. പൂക്കളെ സലാം പൂക്കളെ സലാം കരയുന്ന കർബല കരയുന്ന കർബല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവും സംഘവും കർബലയിലെത്തി. അവർ അവിടെ ഇറങ്ങി. ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ കൈവശമുള്ള മണ്ണിന്റെ പൊതിയും ആ മണ്ണ് പൊതി തന്റെ പിതാമഹൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ കൊടുത്തതായിരുന്നു. ആ മണ്ണ് കൊടുക്കുമ്പോൾ പിതാമഹൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതോർത്തു, എന്റെ പ്രിയമുള്ള കുഞ്ഞെ, ഒരിക്കൽ ഈ മണ്ണിൽ നീ ചെന്നെത്തും. നിന്റെ അന്ത്യം അവിടെ വെച്ചായിരിക്കും. ഭാര്യ വിധവയാകും, കുഞ്ഞുങ്ങൾ അനാഥരാകും. ഹുസൈൻ റളിയല്ലാഹു അൻഹു കയ്യിലുള്ള മണ്ണും കർബലയുടെ മണ്ണും പരിശോധിച്ചു. രണ്ടും ഒരേ മണ്ണ്. റബ്ബേ, ഞാനും എൻ്റെ കുടുംബവും എന്തെല്ലാം രംഗങ്ങളാണ്! ഈ സാക്ഷ്യം വഹിക്കേണ്ട സ്ഥലമാണിത്. നീറുന്ന ചിന്തകളുമായി പരിസരമെല്ലാം വീക്ഷിച്ചു നിൽക്കുമ്പോൾ അതാ ഉമർ സഅദും പട്ടാളവും അവരെ വളഞ്ഞു. മുഹറം 1 ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിലെത്തിയത്. ഒരു വലിയ പടക്കൂട്ടത്തെ കണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു. അതിന്റെ സേനാധിപൻ ഉമർ സഅദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കളുടെ തലയെടുക്കാനാണ് യസീദ് എന്നെ പറഞ്ഞയച്ചത്. എനിക്ക് പറയാനുള്ളത്, താങ്കൾ തിരിച്ചു പോകണം, ഇല്ലെങ്കിൽ കീഴടങ്ങണം. യസീദിന്റെ കീഴിൽ ജീവിക്കാനാണ് രാജകൽപ്പന. ഇല്ലെങ്കിൽ കീഴടങ്ങണം, യസീദിന്റെ കീഴിൽ ജീവിക്കണം. ഇത് കേട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു,
അത് രണ്ടിനും വന്നവനല്ല ഞാൻ. ഒരു മഹത്തായ ദൗത്യം പൂർത്തീകരിച്ച മടങ്ങും. എന്താണത്? യസീദിന്റെ ദുർഭരണം അവസാനിപ്പിക്കണം, ജനങ്ങളെ സന്മാർഗത്തിലാക്കണം. ഓഹോ, അത് രണ്ടും നടക്കാൻ പോകുന്നില്ല. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ തിരിച്ചു പോകലാണ് നല്ലത്. ഇത് കേട്ടപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവം അങ്ങ് മാറി. എടാ ഉമർ സാദേ, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? കൂലിളക്കം സൃഷ്ടിച്ച ഖൈബർ യുദ്ധത്തിൽ കരുത്തനായ മുറഹിബിനെ മലർത്തിയടിച്ച ഈറ്റപ്പുലി അലി ഹൈദറിന്റെ മകനാണ് ഞാൻ. ആ രക്തമാണ് ഈ ശിരസിൽ ഓടുന്നത്. ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുന്ന ഒരു ഭീരുവല്ല ഈ ഹുസൈൻ. ആലോചിച്ച് സംസാരിക്കണം. ഇത് കേട്ടപ്പോൾ ഉമർ സഅദിന്റെ വയറൊന്ന് കാളി. ഈ സമയത്ത് യസീദിന്റെ ഗൗരവമുള്ള കത്ത് ഉമർ സഅദിനെ കൈപ്പറ്റി. എന്തായിരുന്നു ആ കത്തിൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉമർ സഅദേ, ഹുസൈനുമായി കിന്നാരം പറഞ്ഞു നിൽക്കാനല്ല നിന്നെ ഞാൻ അയച്ചത്. അവന്റെ തലയെടുക്കാനാണ്. ആ കൃത്യം നിർവഹിച്ചാൽ റോം സാമ്രാജ്യത്തിന്റെ അധിപനാക്കി നിനക്ക് സ്ഥാനം കയറ്റം നൽകും. ഇല്ലെങ്കിൽ നിന്റെ തലയെടുക്കാനായിരിക്കും അടുത്ത കൽപ്പന. മറ്റൊന്നും പറയാനുള്ളത്, ഹുസൈനും സംഘത്തിനും യൂഫ്രട്ടീസ് നദിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത്. കത്ത് കിട്ടിയ പാടെ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്തു. ഉമർ സഅദും സൈന്യവും അതാ അവരുടെ താവളത്തിലേക്ക് തിരിച്ചു പോകുന്നു. മണിക്കൂറുകൾ പിന്നെയും മുന്നോട്ട് നിറഞ്ഞു. മണിക്കൂറുകൾ മുന്നോട്ട് നീങ്ങി. ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും യൂഫ്രട്ടീസിൽ നിന്ന് വെള്ളം എടുക്കാൻ കഴിയാതെ അവർ വളരെ വെപ്രാളത്തിലാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ദുരിതം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പാവം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഇളയ മകൻ അലി അസ്ഗർ എന്ന 1.5 വയസ്സുള്ള കുട്ടി ദാഹിച്ചു കരയുകയാണ്. അനസ് റളിയല്ലാഹു അൻഹുവിന് ഇത് സഹിച്ചില്ല. അദ്ദേഹം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഈ പൈതലിന് ഒരൽപ്പം വെള്ളം കിട്ടുമോ എന്ന് ഞാൻ നോക്കട്ടെ. എങ്ങനെ കിട്ടാനാണ്? നദികരയിലുള്ളത് സിംഹങ്ങളല്ലേ, പോയി നോക്കട്ടെ. കുഞ്ഞിന്റെ കരച്ചൽ കേൾക്കാൻ വയ്യ. അവസാനം 50ഓളം പടയാളികളുമായി യൂഫ്രട്ടീസിന്റെ കരയിലേക്ക് കുതിർക്കുന്നു. കർബലയിലെ യുദ്ധകലഹം മുഴങ്ങി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നദീതീരത്ത് യുദ്ധം കൊടുമ്പരി കൊള്ളുകയാണ്. അത് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. എത്ര നേരമാണ് പിടിച്ചു നിൽക്കുക? അവരെല്ലാം തളർന്നു. ശത്രുക്കൾ ഇറച്ചു കയറി. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 50 പേരും ഷഹീദായി. പ്രിയരെ, 2-3 ദിവസമായി ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബം ഭക്ഷണമില്ലാതെ അവിടുന്ന് ഒരു തുള്ളി തൊണ്ട നനക്കാൻ വെള്ളവുമില്ലാതെ കഴിച്ചു കൂട്ടുന്നു. തൊണ്ട നനക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ല. സ്ത്രീകളും കുട്ടികളും വാടി തളർന്നു. ഇത് കണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് വല്ലാതെ വേദനിപ്പിച്ചു. അവർ ഭാര്യയെ ഷഹർബാനെ സമീപിച്ചു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ബീവി, കർബലയിൽ പിടഞ്ഞു മരിക്കാനാണ് എന്റെ വിധി. നിന്നെയും നിന്റെ പൈതങ്ങളെയും സഹോദരിമാരെയും സുഹൃത്തുക്കളെയും എന്തിനു വെറുതെ കഷ്ടപ്പെടുത്തണം? നിങ്ങൾ മദീനയിലേക്ക് തിരിച്ചു പോകണം. ഇത് കേട്ട ഭാര്യ ഷഹർബാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏറ്റാലും തല തന്നെ പോയാലും പോയിനെ വരികയില്ല, എന്റെ സുഖം തേടി പോവുകയില്ല. മുത്തറസൂലിന്റെ പേര് കിടാവിനെ വിട്ടയച്ചു പോകില്ല, ശരണ കാട്ടില്ല. സ്നേഹാർദ്രമാമെൻ്റെ കൽബും പൊട്ടി വേദന ചെന്ന് ഞാനരികിലെത്തി. തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാവി ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി. സ്നേഹാർദ്രമാമെൻ്റെ കൽബും പൊട്ടി വേദന ചെന്ന് ഞാനരികിലെത്തി. തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാവി ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി. ഉമ്മത്തിനെ ഓർത്ത് കരഞ്ഞുള്ള നബിയല്ലേ, ഉമ്മത്തി
ഉമ്മത്തി എന്ന് വിളിച്ചില്ലേ ഒരു പാവിതന്റെ ഭയന്ന് കേൾക്കില്ലേ ഉലകിതിൽ ചെയ്ത പാവം പൊറുക്കില്ലേ ഉമ്മത്തിനെ ഓർത്തു കരഞ്ഞുള്ള നബിയല്ലേ ഉമ്മത്തി എന്ന് വിളിച്ചില്ലേ ഒരു പാവിതന്റെ ഭയന്ന് കേൾക്കില്ലേ ഉലകിതിൽ ചെയ്ത പാവം പൊറുക്കില്ലേ കൽബും വങ്ങി എന്നോട് കരുളും തേങ്ങി കൽബും വങ്ങി എന്നോട് കരുളും തേങ്ങി മുത്ത് റസൂലിനരികിൽ തന്നിടുവാൻ ഞാൻ തേടി സ്നേഹാർദ്രമാമെൻ്റെ കൽബും പൊട്ടി വേദന ചെന്ന് ഞാനരികിലെത്തി തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാവേ ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി ദൂതരെ അറിവുള്ള കാലത്തോ ഞാനില്ല ദൂരമിതേറെ എങ്കിലും കനവിൽ കണ്ടില്ല പാവികളാണേലും കാരുണ്യം തടയില്ല കാണുവാനായി മാത്രം നന്മകളും ചെയ്തില്ല ത്വാഹ നബിയേ കനവിൽ വരുമാനിതേ ത്വാഹ നബിയെ കനവിൽ വരുമാനിതേ ആസമനസ്സുള്ളിൽ നേരുന്നു യാസീൻ നബിയേ സ്നേഹാർദ്രമാമെൻ്റെ കൽബും പൊട്ടി വേദന ചൊന്ന് ഞാനരികിലെത്തി തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാവേ ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. Dear brothers, parents and Ustad, Assalamu alaikum. I am so happy and privileged to address this function. So first and foremost, I praise Allah who blessed me with this opportunity. Alhamdulillah. Now I want to take this chance for presenting my views about Islam. Allah says in Holy Quran, وَلَا تَمُوتُنَّ إِلَّا وَأَنْتُمْ مُسْلِمُونَ. Don't die as a non-Muslim. Islam is the only one religion which is acceptable to Allah, and all other religion are deviation from the real path. The first man on the face of earth was Adam. He worshipped only one God, and all prophets who came after Adam preached the same thing. But after Adam, people began to worshipping idols. Firstly, they started to make photos of their saints. Later, photos became idols and they began to worshipping them. Anyway, this is the first deviation from the real path of Islam. There are hundreds of such deviated paths all over the world. But the miserable fact is that these religions claim that they are true and the other are wrong. It is worth noticing that the only acceptable religion to Allah is Islam. In fact, Islam is the only one religion which has the capacity and potential to lead the world to a better position, and all other religions fail to achieve this achievement. Yes, 21st century requires Islam. Our political and social statement points out this reality. Our social climate has turned to a worst type of all time. Nowadays, religious leaders fight for money. Innocent people are killed. Political leaders loot public property. Meanwhile, many people live in extreme poverty. So what we have to do is to propagate Islam all over the world. As Allah says in Holy Quran, Udu'u ila rabbika fi sabili bil hikmati wal mau'ilatil hasana. Propagate Islam through wisdom and good direction. In fact, escaping from this is a big
so we can work together for Islam. May Allah bless us all. I conclude here. Wa akhir dawana anil hamdulillahi rabbil alamin. എനിക്ക് മോഹം തിരുനബിയോരുടെ മംഗളം കൂടാൻ എനിക്ക് മോഹം ജന്നാത്തിലെ പാട്ടുകാരനാവാൻ എനിക്ക് മോഹം തിരുനബിയോരുടെ മംഗളം കൂടാൻ എനിക്ക് മോഹം ഈ ഭൂമിയിൽ ഞാനൊരു പാട്ടുകാരൻ ഇഷ്ക് ശല്ലവി മദ്ഹിന്റെ കൂട്ടുകാരൻ എൻ്റെ വേദം പറഞ്ഞ റസൂൽ പോരിശ ഏതു വേദിയിലും ചുണ്ടിലോ തേനിശൽ ഈ ഭൂമിയിൽ ഞാനൊരു പാട്ടുകാരൻ ഇഷ്ക് ശല്ലവി മദ്ഹിന്റെ കൂട്ടുകാരൻ എൻ്റെ വേദം പറഞ്ഞ റസൂൽ പോരിശ ഏതു വേദിയിലും ചുണ്ടിലോ തേനിശൽ പാവം എന്നിൽ സ്വർഗമേകിടല്ല പാടാമവിടം ഭാഗ്യമേകിടല്ല പാവം എന്നിൽ സ്വർഗമേകിടല്ല പാടാമവിടം ഭാഗ്യമേകിടല്ല ജന്നാത്തിൽ പാട്ടുകാരനാകാൻ എനിക്ക് മോഹം തിരുനബിയോരുടെ മംഗളം കൂടാൻ എനിക്ക് മോഹം ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം റൗള തോപ്പിലെ മയങ്ങാനൊന്നു മോഹം മിന്നുന്നൊളിപ്പാരിലാകെ ത്വഹ റസൂലുള്ളാഹി മിക ജന്നത്തിലെ ഭാവിയൊളി പേരാം ഹബീബുള്ളാഹി ജന്നാത്തിലെ പാട്ടുകാരനാകാൻ എനിക്ക് മോഹം തിരുനബിയോരുടെ മംഗളം കൂടാൻ എനിക്ക് മോഹം ഈ ഭൂമിയിൽ കുളിരേകും മാരുതരും ഈ ഉലകിൽ മധുവേകും തളിരുകളും എൻ്റെ മുത്തിൽ നിറഞ്ഞ പുകൾ പോരിശ ഏറ്റുപാടിടും സ്നേഹത്തിനാ തേനിശൽ ഈ ഭൂമിയിൽ ഞാനൊരു പാട്ടുകാരൻ ഇഷ്ക് ശല്ലവി മദ്ഹിന്റെ കൂട്ടുകാരൻ എൻ്റെ വേദം പറഞ്ഞ റസൂൽ പോരിശ ഏറ്റുപാടിടും സ്നേഹത്തിനാ തേനിശൽ പാടാം ഞാനും മുത്തിനേശഗീതം കൂടാമെന്നും മധുരരാഗനാമം പാടാം ഞാനും മുത്തിനേശഗീതം കൂടാമെന്നും മധുരരാഗനാമം തങ്കത്തെളിമിനും ചൊങ്കിത്തിളങ്ങുന്ന അലങ്കാര പൂമുഖമേ തിങ്കളോളി മങ്ങും ചന്ദിരനും പിന്നും പൊന്നാരപ്പൂ നബിയേ ജന്നാത്തിലെ പാട്ടുകാരനാകാൻ എനിക്ക് മോഹം തിരുനബിയോരുടെ മംഗളം കൂടാൻ എനിക്ക് മോഹം ആശിക്കിൻ ഗീതിനാദങ്ങൾ ചേർന്നിടുമ്പോൾ ആദരം തിരുതൊയ്ബയിൽ നേർന്നിടുമ്പോൾ ആലമുടയേന്റെ ത്വാഹ ഹബീബിൻ ചാരെ ഏരും മദ്ഹിന്റെ ശീലുകൾ ഞാൻ പാടിടാം പാവം എന്നിൽ സ്വർഗമേകിടല്ല പാടാമവിടം ഭാഗ്യമേകിടല്ല പാവം എന്നിൽ സ്വർഗമേകിടല്ല പാടാമവിടം ഭാഗ്യമേകിടല്ല തങ്കത്തെളിമിനും ചൊങ്കിത്തിളങ്ങുന്ന അലങ്കാര പൂമുഖമേ തിങ്കളോളി മങ്ങും ചന്ദിരനും പിന്നും പൊന്നാരപ്പൂ നബിയേ ജന്നാത്തിലെ പാട്ടുകാരനാകാൻ എനിക്ക് മോഹം തിരുനബിയോരുടെ മംഗളം കൂടാൻ എനിക്ക് മോഹം ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം റൗള തോപ്പിലെ മയങ്ങാനൊന്നു മോഹം മിന്നുന്നൊളിപ്പാരിലാകെ ത്വഹ റസൂലുള്ളാഹി മിക ജന്നത്തിലെ ഭാവിയൊളി പേരാം ಹಬೀಬುಲ್ಲಾಹಿ ವಸಲ್ಲಮರವರ ಜೀವನ ಅದೊಂದು ಸುಂದರವಾದ ಜೀವನ.
ಕೇವಲ 63 ವರ್ಷಗಳ ಕಾಲದಲ್ಲಿರುವ ಜೀವನ. ಯಾವುದೇ ಒಂದು ತಪ್ಪುಗಳಿಲ್ಲದ, ಸಮಸ್ಯೆಗಳಿಲ್ಲದ, ಕೊರತೆಗಳಿಲ್ಲದ, ನ್ಯೂನ್ಯತೆಗಳಿಲ್ಲದ, ಸಂಕೀರ್ಣತೆ ಇಲ್ಲದ, ಯಾವುದೇ ಒಂದು ಕೊರತೆಗಳು ಹುಡುಕಿದ್ರೂ ಕೂಡ ಸಿಗದ ಒಂದು ಸುಂದರವಾದ ಜೀವನ. ತುಂಬಾ ಶಾಂತಿಯಿಂದವೂ ಸಮಾಧಾನದಿಂದವೂ ಕರುಣೆಯಿಂದವೂ ಕಾರುಣ್ಯದಿಂದ ಕೂಡಿರುವ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಜೀವನ. ಅದರಲ್ಲಿ 23 ವರ್ಷಗಳು ಅತ್ಯಂತ ಸುಂದರವಾದ ರೀತಿಯಲ್ಲಿ ಅವರ ಜೀವನ ಶೈಲಿ, ಜನರು ಮನಪರಿವರ್ತನೆಗೊಳ್ಳುವಂತಹ ರೀತಿಯಲ್ಲಿ ಅವರ ಸಂದೇಶಗಳು. ಇದು ಕೇವಲ ಅರಬಿಯನ್ ಜನಾಂಗಕ್ಕೆ ಮಾತ್ರವೇ ಸೀಮಿತವಲ್ಲದೆ ವಿಶ್ವದ ಮೂಲಗಳಲ್ಲಿಯೂ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಜೀವನ ಶೈಲಿಯು ಒಂದು ಉತ್ತಮ ಮಾದರಿಯಾಗಿದೆ. ಇದು ಕೇವಲ 6ನೇ ಶತಮಾನಕ್ಕೆ ಮಾತ್ರ ಸೀಮಿತವಲ್ಲದೆ ಇವತ್ತಿನ 21ನೇ ಶತಮಾನಕ್ಕೂ ಅಂತ್ಯ ದಿನದವರೆಗೂ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರವರ ಜೀವನ ಶೈಲಿಯು ಒಂದು ಉತ್ತಮ ಮಾದರಿಯಾಗಿದೆ ಎಂದು ಉಲಮಾಗಳು ಹೇಳಿದ್ದಾರೆ. ಆ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರವರ ಪವಿತ್ರವಾದ ನಾಲಿಗೆಯಿಂದ ಹೊರವ ಸುಸಿದ್ಧ ನುಡಿಮುತ್ತುಗಳು ಯಾವುದೂ ಸುಳ್ಳಾಗಲಿಲ್ಲ. ಆ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಬರೀ ಮನುಷ್ಯರಿಗೆ ಮಾತ್ರವಲ್ಲದೆ ಕರುಣೆಯನ್ನು ತೋರಿದು ಜೀವವಿರುವ ಸಕಲ ವಸ್ತುಗಳಿಗೂ ಕೂಡ, ಪ್ರಾಣಿ ಪಕ್ಷಿಗಳು ಕೂಡ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಕರುಣೆಯನ್ನು ತೋರಿದ್ದಾರೆ. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಒಂದು ಮರುಭೂಮಿಯಲ್ಲಿ ನಡೆದುಕೊಂಡು ಹೋಗುತ್ತಿರುವ ಸಂದರ್ಭ ಯಾ ರಸೂಲಲ್ಲಾಹ್ ಎಂಬ ಶಬ್ದವು ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಕಿವಿಗೆ ಅಪ್ಪಳಿಸಿತು. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಆ ಶಬ್ದದ ಕಡೆಗೆ ನೋಡಿದಾಗ ಅಲ್ಲೊಂದು ಜಿಂಕೆಯು ಮರದ ಒಂದಕ್ಕೆ ಕಟ್ಟು ಹಾಕಲಾಗಿತ್ತು. ಅದರ ಸನಿಹದಲ್ಲಿಯೇ ಅದನ್ನು ಬೇಟೆಯಾಡಿದ ಓರ್ವ ಗ್ರಾಮೀಣ ಅರಬಿ ವ್ಯಕ್ತಿಯು ಅಲ್ಲಿ ಮಲಗಿದ್ದನು. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಆ ಜಿಂಕೆಯೊಂದಿಗೆ ಹೋಗಿ ಕೇಳಿತು, ಓ ಜಿಂಕೆ, ನಿನ್ನ ಉದ್ದೇಶವೇನು ಎಂದು ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಕೇಳಿದಾಗ ಆ ಜಿಂಕೆ ಹೇಳಿತು, ಪ್ರವಾದಿ ವರಿಯರೇ, ನನ್ನನ್ನು ಇವನು ಬೇಟೆಯಾಡಿದ್ದಾನೆ. ನನಗೆ 2 ಸಣ್ಣ ಮರಿಗಳಿದೆ. ಅದು ನನಗೋಸ್ಕರ ಈ ಪರ್ವತದಲ್ಲಿ ಕಾಯುತ್ತಾ ಇದೆ. ಅದಕ್ಕೋಸ್ಕರ ನಾನು ಆ ಮರಿಗಳಿಗೆ ಮೊಲ ಹಾಲು ಉಣಿಸಿ ಬರುವೇನೆಂದು ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರೊಂದಿಗೆ ಹೇಳಿದಾಗ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಪುನಃ ಕೇಳುತ್ತಾರೆ, ಓ ಜಿಂಕೆ, ನೀನು ಹಾಗೆಯೇ ಮಾಡುತ್ತಿದ್ದಾನೆ ಎಂದು ಜಿಂಕೆಯೊಂದಿಗೆ ಹೇಳಿದಾಗ ಜಿಂಕೆ ಹೇಳಿತು, ಹೌದು ಪ್ರವಾದಿ ವರಿಯರೇ, ಹಾಗೆಯೇ ಮಾಡುತ್ತೇನೆ. ಇಲ್ಲವಾದರೆ ಅಲ್ಲಾಹ ನನ್ನನ್ನು ಕಠಿಣವಾಗಿ ಶಿಕ್ಷಿಸಲಿ ಎಂದು ಪ್ರವಾದಿಯೊಂದಿಗೆ ಹೇಳಿದಾಗ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಆ ಜಿಂಕೆಯನ್ನು ಬಿಟ್ಟರು. ಅದು ಹೋಗಿ ಸಣ್ಣ 2 ಮರಿಗಳಿಗೆ ಮೊಲ ಹಾಲು ಉಣಿಸಿ ಹಿಂದಿರುಗಿ ಬಂತು. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಮೊದಲಿನಂತೆಯೇ ಆ ಜಿಂಕೆಯನ್ನು ಕಟ್ಟು ಹಾಕಿದರು. ಅಷ್ಟರಲ್ಲಿಯೇ ಆ ಗ್ರಾಮೀಣ ಅರಬಿ ವ್ಯಕ್ತಿಗೆ ಎಚ್ಚರವಾಯಿತು. ಎದುರಿಗೆ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ನಿಂತದನ್ನು ಕಂಡು ಸಂತೋಷದಿಂದ ಅವನು ಕೇಳಿದನು, ಓ ಪ್ರವಾದಿ ವರಿಯರೇ, ತಮಗೇನಾದರೂ ಅಗತ್ಯವಿದೆಯಾ ಎಂದು ಕೇಳಿದಾಗ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಹೇಳುತ್ತಾರೆ, ಹೌದು ಇದೆ, ನೀನು ಈ ಜಿಂಕೆಯನ್ನು ಬಿಟ್ಟುಗಿಡಬೇಕು. ಆ ಜಿಂಕೆಯನ್ನು ಆ ಗ್ರಾಮೀಣ ವ್ಯಕ್ತಿಯು ಬಿಟ್ಟನು. ಆ ಜಿಂಕೆಯು ಸಂತೋಷದಿಂದ ಓಡಿತು. ಇದಾಗಿದೆ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಕಾರುಣ್ಯ. ಈ ತರ ಹಲವಾರು ಪ್ರಾಣಿ ಪಕ್ಷಿಗಳೇ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಕಾರುಣ್ಯವನ್ನು ತೋರಿದ್ದಾರೆ ಎಂದು ಹದೀಸ್ಗಳಲ್ಲಿ ಕಾಣಬಹುದಾಗಿದೆ. ಜಗತ್ತಿಗೆ ಶಾಂತಿಯ ಮಂತ್ರವನ್ನು ಜಪಿಸಿರುವ ವಿಶ್ವ ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರವರು ಪರಿಶುದ್ಧವಾದ ಇಸ್ಲಾಂ ಧರ್ಮವನ್ನು ಪ್ರಚಾರ ಮಾಡಿದ್ದಾರೆ. ಆದರೆ ಆ ಇಸ್ಲಾಂ ಧರ್ಮವನ್ನು ಪ್ರಚಾರ ಮಾಡುವಾಗ ಇನ್ನೊಬ್ಬನನ್ನು ಎದುರಿಸಿಯೋ ಅಥವಾ ಬೆದರಿಸಿಯೋ ಖಡ್ಗವನ್ನು ಹಿಡಿದು ಈ ಇಸ್ಲಾಂ ಧರ್ಮವನ್ನು ಪ್ರಚಾರ ಮಾಡಿಲ್ಲ. ಹೊರತು ಶಾಂತಿಯಿಂದವೂ ಸಮಾಧಾನದಿಂದವೂ ಕರುಣೆಯಿಂದವೂ ಕಾರುಣ್ಯದಿಂದವೂ ಈ ಇಸ್ಲಾಂ ಧರ್ಮವನ್ನು ಪ್ರಚಾರ ಮಾಡಿದ್ದಾನೆ. ಎಷ್ಟೇ ದೊಡ್ಡ ಶತ್ರುವಾಗಲಿ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಅವರನ್ನು ಮಿತ್ರನಾಗಿ ಕಾಣುತ್ತಾ ಇದ್ದರು. ಅಬುಜಹಲ್, ಉತಬತ್, ಶೈಬತ್, ವಲೀದರಂತಹ ದೊಡ್ಡ ದೊಡ್ಡ ಶತ್ರುಗಳನ್ನು ಕೂಡ ತುಂಬಾ ಕಾರಣದಿಂದ ಕಾಣುತ್ತಾ ಇದ್ದರು. ಹೂದಿನ ರಣಭೂಮಿಯಲ್ಲಿ ಸುಮಾರು 70 ಸ್ವಹಾಬಿಗಳ ಕೈಕಾಲು ತುಂಡರಿಸಿ ವಿಚಿತ್ರವಾಗಿ ಹೊರಟೋದು. ಮಾತ್ರವಲ್ಲದೆ ತನ್ನ ಪ್ರೀತಿಯ ಚಿಕ್ಕಪ್ಪರಾದ ಹಮ್ಜತುಲ್ ಕರ್ರಾರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹರ ಹೊಟ್ಟೆಯನ್ನು ಸೀಳಿ ಅದರ ಕರಳ ಬಳ್ಳಿಗಳನ್ನು ತೆಗೆದು ಅದನ್ನು ಅಗೆದು ಜಗಿದು ಉಗುಳಿದ್ದಾರೆ. ಮಾತ್ರವಲ್ಲ, ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರಿಗೆ ಬಾಯಿಗೆ ಬಾಣವನ್ನು ಬಿಟ್ಟು ರಕ್ತ ಬರುವಂತಹ ಮಾಡಿದ್ದಾರೆ. ಆಗ ಸ್ವಹಾಬಿ ವರಿಯರು ಪ್ರವಾದಿಯೊಂದಿಗೆ ಹೇಳುತ್ತಾರೆ, ಓ ಪ್ರವಾದಿ ವರಿಯರೇ, ನೀವು ಅವರ ವಿರುದ್ಧ ಶಾಪ ಪ್ರಾರ್ಥನೆ ಮಾಡಲ್ಲವೇ ಎಂದು ಪ್ರವಾದಿಯೊಂದಿಗೆ ಹೇಳಿದಾಗ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಸ್ವಹಾಬಿ ವರಿಯರು ಪ್ರವಾದಿಯೊಂದಿಗೆ ಹೋಗಿ ಹೇಳುತ್ತಾರೆ, ಓ ಪ್ರವಾದಿ ವರಿಯರೇ, ತಮ್ಮನ್ನು ಜೀವಕ್ಕೆ ಜೀವ ಕೊಟ್ಟು ಪ್ರೀತಿಸುವ ಸುಮಾರು 70 ಸ್ವಹಾಬಿಗಳು ಕೈಕಾಲುಗಳು ತುಂಡರಿಸಿ ಮುಂಡಗಳು ಛೇದಿಸಲ್ಪಟ್ಟು ಕೈಕಾಲುಗಳು ಛೇದಿಸಲ್ಪಟ್ಟು ಮಾತ್ರವಲ್ಲ, ತನ್ನ ಪ್ರೀತಿಯ ಚಿಕ್ಕಪ್ಪರಾದ ಹಮ್ಜತುಲ್ ಕರ್ರಾರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹರವರ ಹೊಟ್ಟೆಯನ್ನು ಸೀಳಿ ಕರಳ ಬಳ್ಳಿಗಳನ್ನು ತೆಗೆದು ಅದನ್ನು
ಅವರು ಅಗಿದು ತೆಗೆದು ಉಗುಲಿದ್ದಾರೆ, ತಮ್ಮ ಬಾಯಿಗಳಿಗೆ ಬಾಣವನ್ನು ಬಿಟ್ಟು ರಕ್ತ ಬರುವಂತ ಮಾಡಿದ್ದಾರೆ. ಇಂಥವರಿಗೆ ಅವರ ವಿರುದ್ಧವಾಗಿ ನೀವು ಶಾಪ ಪ್ರಾರ್ಥನೆ ಮಾಡಲ್ಲವೇ ಎಂದು ಪ್ರವಾದಿಯೊಂದಿಗೆ ಸಹಾಬಿವರೆಯವರು ಹೇಳಿದಾಗ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ಹೇಳಿರುವ ಮಾತೇನು ಗೊತ್ತೇ? ನಾವೊಮ್ಮೆ ಚಿಂತಿಸಬೇಕಾಗಿದೆ. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಜೀವನದ ಕುರಿತು ತಿಳಿಯಬೇಕಾಗಿದೆ. ನಮಗೆ ಯಾರಾದರೂ ಬೈದರೆ ಅಥವಾ ಹೊಡೆದರೆ, ತಮಾಷೆ ಮಾಡಿದರೆ ಅಥವಾ ನಮ್ಮ ಧರ್ಮದವರ ಬಗ್ಗೆ ಏನಾದರೂ ಹೇಳಿದರೆ ನಾವು ಅದರ ಪ್ರತಿಕಾರವಾಗಿ ಕತ್ತಿಯನ್ನು ಹಿಡಿದುಕೊಂಡು ಹೋಗುತ್ತಿರುವ ಮನುಷ್ಯ ಸಮೂಹವೇ ನೀವೊಮ್ಮೆ ಚಿಂತಿಸಬೇಕಾಗಿದೆ. ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಜೀವನದ ಕುರಿತು ತಿಳಿಯಬೇಕಾಗಿದೆ. ಇಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಕೂಡ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರವರು ಹೇಳಿರುವ ಮಾತೇನು ಗೊತ್ತೇ? ಇನ್ನಿ ಲಂ ಉಬಾಸುಲ್ ಆನಂ ವಲಾಕಿನ್ನಿ ಬುಯಿಸ್ತು ದಾಹಿಯ ರಹ್ಮ. ನನ್ನನ್ನು ಈ ಭೂಮಿಗೆ ಒಂದು ಶಾಪಮಂತಕನಾಗಿ ಕಳಿಸಲಿಲ್ಲ, ನನ್ನನ್ನು ಈ ಭೂಮಿಗೆ ಒಂದು ಶಾಪಗ್ರಸ್ತನಾಗಿ ಕಳಿಸಲಿಲ್ಲ, ಬದಲಾಗಿ ದಾಹಿಯ ರಹ್ಮ, ನನ್ನನ್ನು ಈ ಭೂಮಿಗೆ ಒಂದು ಅನುಗ್ರಹವಾಗಿ ಕಳಿಸಿದ್ದಾನೆ. ಆದ್ದರಿಂದ ಅಲ್ಲಾಹುಮ್ಮೆ ಇದುಕೋಮೆ ಫೈನ್ನಹು ಲಾ ಯಅಲಮೂನ್, ಅಲ್ಲಾಹುಮ್ಮೆ ಇದುಕೋಮೆ ಫೈನ್ನಹು ಲಾ ಯಅಲಮೂನ್. ಅವರು ಅರಿವಿಲ್ಲದೆ ಮಾಡಿದ್ದಾರೆ, ಅವರು ತಿಳಿಯದೆ ಮಾಡಿದ್ದಾರೆ, ಅವರ ಗೊತ್ತಿಲ್ಲದೆ ಮಾಡಿದ್ದಾರೆ ಎಂದಾಗಿದೆ. ಅಲ್ಲಾಹನೊಂದಿಗೆ ದುಆ ಮಾಡಿದ ಸಂದರ್ಭ ಅಷ್ಟೊಂದು ಕಾರಣವಿರುವ ನೇತಾರರಾಗಿದ್ದಾರೆ ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಎಲ್ಲಾ ಸಂದರ್ಭದಲ್ಲಿಯೂ ಎಲ್ಲರಿಗೆ ಕ್ಷಮೆಯನ್ನು ನೀಡುವ ನೇತಾರರಾಗಿದ್ದಾರೆ ಸಯ್ಯಿದನಾ ಮುಹಮ್ಮದ್ ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಇವರ ಸಭಾಹಮಯನ್ನು ಕೊಂಡು ಹಮ್ದತುಲ್ ಕರ್ರಾರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹರ ಕೊಂದ ವ್ಯಕ್ತಿಯಾಗಿರುವ ವಹಶಿ ಎನ್ನುವ ವ್ಯಕ್ತಿಯು ಇಸ್ಲಾಂ ಸ್ವೀಕರಿಸಿದ್ದಾರೆ. ತನ್ನ ಪ್ರೀತಿಯ ಚಿಕ್ಕಪ್ಪರಾದ ಹಮ್ದತುಲ್ ಕರ್ರಾರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹರ ಜೀವನವನ್ನು ತೆಗೆದವನೇನು, ನಿನಗೆ ನಾನು ಶ್ರಮಿಸುವುದಿಲ್ಲ ಎಂದು ಹೇಳಿ ಅವನನ್ನು ಹಿಂದಕ್ಕೆ ಅಟ್ಟಲಿಲ್ಲ. ಮಾತ್ರವಲ್ಲ, ತಾನು ಮಾಡಿದ ತಪ್ಪುಗಳನ್ನು ಅಲ್ಲಾಹು ಶ್ರಮಿಸಿದ್ದಾನೆ ಎಂದು ಹೇಳಿ ಅವರು ಪ್ರವಾದಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ವಿಸರ್ಜನವನ್ನು ಸ್ವೀಕರಿಸಿದ ಸಹಾಬಿಯಾಗಿದ್ದಾರೆ. ಅಷ್ಟೊಂದು ಕಾರಣವಿರುವ ನೇತಾರರಾಗಿದ್ದಾರೆ ಸಯ್ಯಿದನಾ ಮುಹಮ್ಮದ್ ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಈ ಲೋಕದಲ್ಲಿ ಅವರಷ್ಟು ಒಂದು ಉನ್ನತವಾದ ವ್ಯಕ್ತಿಯು ಜಗತ್ತಿನಲ್ಲಿಯೂ ಯಾರಿಂದಲೂ ಗೌರವಿಸುವರಲು ಸಾಧ್ಯವಿಲ್ಲ. ಯಾವುದೇ ಒಂದು ಧಾರ್ಮಿಕ ವಿಚಾರದಲ್ಲಿಯೋ ಲೌಕಿಕ ವಿಚಾರದಲ್ಲಿಯೋ ಅವರ ನಡವಳಿಕೆಯಲ್ಲಿಯೋ ತಿಳುವಳಿಕೆಯಲ್ಲಿಯೋ ಅವರಷ್ಟು ಒಂದು ಉನ್ನತವಾದ ವ್ಯಕ್ತಿಯು ಈ ಲೋಕದಲ್ಲಿಯೂ ಯಾರಿಂದಲೂ ತೋರಿಸಿಕೊಡಲು ಸಾಧ್ಯವಿಲ್ಲ. ಅವರ ಇತಿಹಾಸವನ್ನು ಕೇಳಿ ಅದೆಷ್ಟೋ ಚಿಂತಕರು, ವಿಜ್ಞಾನಿಗಳು, ಕವಿಗಳು, ದೊಡ್ಡ ದೊಡ್ಡ ಮಹಾನ್ ವ್ಯಕ್ತಿಗಳು ಆಶ್ಚರ್ಯಪಟ್ಟಿದ್ದಾರೆ. ಐರ್ಲೆಂಡಿನ ಜಾರ್ಜ್ ಬರ್ನಾರ್ಡ್ ಶಾ ಹೇಳುತ್ತಾರೆ, ಈ ಮಸ್ಟ್ ಬಿ ಕಾಲ್ಡ್ ದ ಸೀವರ್ ಆಫ್ ಹ್ಯುಮ್ಯಾನಿಟಿ. ಮುಹಮ್ಮದ್ ರವರು ಮಾನವೀಯತೆಯ സംഭാഷകന്റെ സാരഥിയാണ് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മനുഷ്യന്റെ ചോര കൊണ്ട് മലിനമായ മക്ക എന്ന കൊച്ചു രാജ്യത്തെ സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും രാജ്യമാക്കി മാറ്റിയ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വരാജ്യ സമുദായകനായി തിളങ്ങുകയാണ്. താൻ പിറന്ന മണ്ണിൽ ഏറ്റവും ഗൂരും പങ്കുമുണ്ടെന്ന അഹംബോധമായിരുന്നു അധമരായ അധമജനതയെ സത്യത്തിന്റെ വഴിയിലേക്ക് വിളിക്കാൻ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷണിച്ചത്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ അനുയായികളെയും അവർ വധിക്കാൻ തീരുമാനിച്ചു. തന്റെ നാട്ടുകാരും കുടുംബക്കാരും സത്യദീനിലേക്ക് ആഹ്വാനിക്കുകയായിരുന്നു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. പക്ഷേ അതിന് അവരാരും തുണയാതിരുന്നപ്പോൾ അവസാനം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ അനുയായികളെയും അവർ വധിക്കാൻ തീരുമാനിച്ചപ്പോൾ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം നാട് വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയി. പ്രിയമുള്ളവരെ, സ്വന്തം പിറന്ന വീണ മണ്ണിനോടുള്ള ഗൂരും പങ്കുമായിരുന്നു മക്കയുടെ ജനതയെ സത്യത്തിന്റെ വഴിയിലേക്ക് വിളിക്കാൻ പ്രധാന കാരണം. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ മക്കയുടെ വിരഹവേദനയെ കുറിച്ച് അനുദിനവും പാടാറുണ്ടായിരുന്നു. ഇതാണ് സുഹൃത്തുക്കളെ യഥാർത്ഥ സ്വരാജ്യ സ്നേഹി. ഏതോ വിദേശികളുടെ നോട്ടുകെട്ടുകളുടെ മുന്നിൽ തന്റെ ജന്മം നാടിനെ പണയം വെക്കുന്നവരല്ല യഥാർത്ഥ സ്വരാജ്യ സ്നേഹി. ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ. സ്വരാജ്യ സ്നേഹം തന്റെ ഈമാനിന്റെ ഭാഗമാണെന്ന് ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ നാം ഏവരും തുണയേണ്ടതുണ്ട്. തന്റെ രാജ്യത്തിനെ സ്നേഹിക്കുന്നതോടൊപ്പം തന്റെയും തന്റെ രാജ്യത്തിനെയും അതിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ ആരാധിക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ ശ്രമിച്ചത്. ആരാധിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായത് നിസ്കാരമാണ്. അത് മനുഷ്യന്റെ പാപങ്ങളിൽ നിന്ന് സ്ഫുടം ചെയ്ത് അള്ളാഹുവിന്റെ സാമീപ്യത്തിനെ അനുഗുണമാക്കുന്നു എന്നതാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉദാഹരണ ചിത്രം കാണിച്ചുകൊണ്ട് അന്നവർക്ക് ബോധ്യപ്പെടുത്തിയത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശുദ്ധജലം അരുവിയിൽ നിന്നും ദിവസവും 5 നേരവും നിങ്ങൾ കുളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല മാലിന്യവും അവശേഷിക്കുമോ? ഇല്ല എന്ന് പറയാൻ ആർക്കും പ്രയാസമുണ്ടാവാത്ത ചോദ്യമാണിത്. അരുവിയിലേത് ശുദ്ധജലമാണ്. അതാണെങ്കിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വഴി അതിന്റെ ശുദ്ധിയെ പുതുക്കുകയാണ്. നടന്നു തളർന്നു ഉയർത്തേണ്ടതില്ലാത്ത വിധം വീടിന്റെ മുൻവശത്തിലൂടെയാണ് അത് ഒഴുകുന്നതും. ആ ശുദ്ധജലത്തിൽ നിന്ന് നിങ്ങൾ 5 പ്രാവശ്യം കുളിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ അഴുകുകൾ അവശേഷിക്കുവാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല. ഇത് ബോധ്യപ്പെടുത്തി നബി തിരുമേനി പറഞ്ഞു. എന്നാൽ 5 നേരത്തെ നിസ്കാരം ഇങ്ങനെ മനുഷ്യനെ എന്നും ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പാപങ്ങളിൽ നിന്ന് മുക്തനായി സമൂഹത്തിന് ഉപകാരമുള്ളവനായി ജീവിക്കാൻ നാം ഏവരും
പ്രയത്നിക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. മുത്ത് മാണിക്യമാനിന്റെ താ ഇസ്കിൻ പാലാടി ഞാനിന്റെ രാഹ spreading light love of Medina, cheering songs love of Medina, catching gut love of Medina, Medina. മുത്ത് മാണിക്യമാനിന്റെ താ ഇസ്കിൻ പാലാടി ഞാനിന്റെ രാ മുത്ത് മാണിക്യമാനിന്റെ താ ഇസ്കിൻ പാലാടി ഞാനിന്റെ രാ സുമധുരവാസനം പ്രകാശം സുമധുരവാദനം പ്രഗീതം മദനി മഹിമിനൽ വസന്തം മധുരപ്പൂക്കും മധുരിതം സുമധുരവാസനം പ്രകാശം സുമധുരവാദനം പ്രഗീതം മദനി മഹിമിനൽ വസന്തം മധുരപ്പൂക്കും മധുരിതം മുത്ത് മാണിക്യമാനിന്റെ താ ഇഷ്കിം പാലാടി ഞാനിന്റെ രാം കനവുകളിൽ ഞാൻ കണ്ടു ത്വയ്ബാവേ കിനവുകളിൽ തോന്നിപ്പോ കാണാതെ സ്വപ്നങ്ങൾ പൂമുറിയും നേരത്ത് സുൽത്താനായി വായിടുകും പൂമുത്ത് നഫ്സിനെ കാണനിക്ക് പ്രിയമുള്ളവരെ റൂഹിനെ കാണനിക്ക് പ്രിയമുള്ളവരെ നഫ്സിനെ കാണനിക്ക് പ്രിയമുള്ളവരെ റൂഹിനെ കാണനിക്ക് പ്രിയമുള്ളവരെ മുത്ത് മുഹമ്മദ് മുസ്തഫ ഹക്ക് നബി സല്ലല്ലാഹ് മുത്ത് മുഹമ്മദ് മുസ്തഫ ഹക്ക് നബി സല്ലല്ലാഹ് spreading light love of Medina, cheering songs love of Medina, catching gut love of Medina, Medina. Spreading light love of Medina, cheering songs love of Medina, catching gut love of Medina, Medina. മുത്ത് മാണിക്യമാനിന്റെ താം ഇഷ്കിൻ പാലാടി ഞാനിന്റെ രാ സുമധുരവാദനം പ്രകാശം സുമധുരവാദനം പ്രഗീതം മദനി മഹിമിനിൽ വസന്തം മധുരപ്പൂക്കും മധുരിതം സുമധുരവാദനം പ്രകാശം സുമധുരവാദനം പ്രഗീതം മദനി മഹിമിനിൽ വസന്തം മധുരപ്പൂക്കും മധുരിതം മുത്ത് മാണിക്യമാനിന്റെ താ ഇഷ്കിൻ പാലാടി ഞാനിന്റെ രാ മുത്ത് മാണിക്യമാനിന്റെ താ ഇഷ്കിൻ പാലാടി ഞാനിന്റെ രാ. അസ്സലാമു അലൈക്കും. Next in front of you, Faris speaking. Junior English SVA, chess number 7, Faris, 8 point first. Second, chess number 14, Yunus, second point second. Group Ansar, 10 points. Assalamu alaikum wa rahmatullahi wa barakatuh. Alhamdulillah. Assalatu wassalamu ala ashrafil mursalin wa ala alihi wa sahbihi ajmain, amma ba'd. Respected Ustad and dear brothers and sisters, today I am here about to speak something about legacy of Prophet Muhammad Rasulullah sallallahu alaihi wasallam. First and foremost, I praise Allah to bless us with this occasion. Alhamdulillah. Dear Prophet Muhammad Rasulullah sallallahu alaihi wasallam was the most quoted name in the world history. He is a person who is lovable and respectful in the world. The world has never seen a person who totally changed the course of time. But Prophet Muhammad Rasulullah sallallahu alaihi wasallam is an extraordinary person in the works of life. He was born in 570 AD. During that time, the Makkah was full of bad habits. Wars were common, girls were buried alive, they have no rights to live in the society.
Totally, the Makkah was full of bad habits. So Prophet Muhammad Rasulullah sallallahu alaihi wasallam started from zero. The people were cultureless and rude in behavior, made them to transform into model society. Prophet Muhammad Rasulullah sallallahu alaihi wasallam brought this change through his good characters and good behaviors. Allah says in Holy Quran, "Wa innaka la'ala khuluqin alim." You possess good characters. He was trustworthy and truthful. He never violated his trust. He was a man of action who is always stood for justice. One day Prophet Muhammad Rasulullah sallallahu alaihi wasallam went to Taif to propagate Islam, but the members of Taif did not accept any messages of Prophet, and they started to throw with him a stone. Then Jibril came and asked permission to destroy him between the two mountains. Then Prophet Muhammad Rasulullah sallallahu alaihi wasallam said that, "Oh Allah, they know nothing, they are ignorant, forgive my people." From this event we can clearly understand that Prophet Muhammad Rasulullah sallallahu alaihi wasallam is an extraordinary person with this broad heart. So I conclude my speech. Wa akhir dawana alhamdulillahi rabbil alamin. Assalamu alaikum wa rahmatullahi wa barakatuh. Assalamu alaikum wa rahmatullahi wa barakatuh. Allah Allah علام الغيب فاطر الخلق عليم الله الله ناظر القلب سلمني يا رحيمي الله الله علام الغيب فاطر الخلق عليم الله الله ناظر القلب سلمني يا رحيمي تقتل زماني في ذنوبي وتقصيري حفظ دوما على هذا سجار الفيض حفظ دوما على هذا سجار الفيض الله الله علام الغيب فاطر الخلق عليه الله الله ناظر القلب سلمني يا رحيمي كاد أمري مدتي قد هان قلت هيلتي حار قلبي بالفتن سن صلي سلما كاد أمري مدتي قد هار قلت هيلتي حار قلبي بالفتن صلي سني سلما الله الله وهفة دوما الله خلص دوما الله وهفة دوما الله خلص دوما الله الله علام الغيب فاطر الخلق عليه الله الله ناظر القلب سلمني يا رحيمي ركعت على زماني في ذنوبي وتقصيري حفظ دوما على هذا سجار الفيض حفظ دوما على هذا سجار الفيض الله الله وحفة دوما الله خلص دوما الله وحفة دوما الله خلص دوما
الله الله علام الغيب فاطر الخلق علي الله الله ناظر القلب سلمني يا رحيمي الله الله علام الغيب فاطر الخلق علي الله الله ناظر القلب سلمني يا رحيمي. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. حدیث پاک میں لکھا ہے اگر کوئی فجر کی نماز چھوڑتا ہے، سننا، اگر کوئی فجر کی نماز چھوڑتا ہے، جان پوچھ کر فجر کی نماز چھوڑتا ہے. بہت سے بھائی ہوگے آج فجر نہیں پڑھی ہوگی، کتنے یہاں پر بیٹھے ہوگے. میں سنانا چاہتا ہوں میرے دوستو، یہ حدیث سنانا چاہتا ہوں. جناب نبی کریم محمد صلی اللہ علیہ وسلم نے فرمایا کہ قیامت تک میرا کوئی بھی امتی فجر کی نماز چھوڑے گا. یہاں فجر کا وقت ختم، یہ اپنے بستر پر سو رہا ہے، یہ ہماری ماں بہنیں بستر پر ہے، فجر کا وقت ختم. حدیث پاک میں لکھا ہے ہمارے نبی نے فرمایا کہ شیطان اس کے بستر پر آتا ہے، یا بلو فی فی، اے حدیث شیطان آتا ہے اور اس کے منہ میں پیشاب کرتا. ان الشیطان یبول فی فی، اور اس کے منہ میں. میرے دوستو ایمان سے بتاؤ، جو فجر کی نماز نہیں پڑھتا وہ صبح میں سب سے پہلے کیا پیتا ہے؟ آپ سوچتے ہوگے سب سے پہلے چائے پیتا ہوں، یا برش کرتا ہوں، یا دانت صاف کرتا ہوں، یا پانی پیتا ہوں. اللہ کہتا ہے نہیں، سب سے پہلے تیرے منہ میں شیطان کا پیشاب. اچھا یہاں کوئی میرا بھائی بیٹھا ہوگا جس نے کہا میں نے 15 دن سے فجر کی نماز نہیں پڑھا، اس کا مطلب صبح میں 15 دن سے شیطان میرے منہ میں پیشاب کرتا تو مجھے تو کوئی ٹیسٹ ہی نہیں آتا، نہ کھارا نہ کھٹا نہ میٹھا. کرتا تو کیسے کرتا، کرتا تو کیسے کرتا؟ اس کا بھی جواب شاہ ولی اللہ موتوی تیروی رحمت اللہ علیہ نے اپنی کتاب حجت اللہ بالغی میں لکھا ہے کہ شیطان پیشاب کرتا، نماز چھوڑنے والے اور جان پوچھ کر چھوڑنے والے شیطان پیشاب کرتا. اس کا مطلب کہ کفر کے قطرے اس کے دل میں اتارتے جاتا. شاہ ولی اللہ فرما رہے ہیں ڈر ہے اگر یہ کفر دل میں اتر گیا، اللہ کہے گا وہ دن آئے گا، اللہ کہے گا ختم اللہ علی قلوبہم، اللہ کہے گا دنیا والے تجھے مومن کہتے تھے، میں نے تیرے ایمان کے ختم ہونے کا فیصلہ کر دیا. میرے دوستو بھائیو بتاؤ ایسا کوئی مسلمان ہوگا جو روزانہ شیطان کا پیشاب منہ میں آنے دے گا؟ اس پر ایک اور حدیث یاد آئی، جب اللہ جنت میں اپنا دیدار کرائے گا، جنت کی سب سے بڑی نعمت اللہ کی زیارت، جب اللہ تعالیٰ اپنی زیارت کروائے گے، پردہ ہٹے گا تو اللہ سب سے پہلے کیا آیات ارشاد فرمائے گا؟ مرحباً بالصادقین، میں اپنے سچے بندوں کو مرحبا کہتا ہوں جو ایمان، نماز، روزہ، حج، زکوٰۃ، عمرہ، تہجد، تلاوت، یہ ساری نسبتیں اللہ کہتا ہے میرے اپنے نمازی بندوں کو میں مرحبا کہتا ہوں. میرے دوستو بھائیو معاشرہ ڈنڈے سے صاف نہیں ہوتا، زندگی میں تھوڑی محنت اور کوشش کرنا چاہیے. وآخر دعوان الحمدللہ رب العالمین. السلام علیکم ورحمۃ اللہ وبرکاتہ. السلام علیکم ورحمۃ اللہ وبرکاتہ. ಬಹುಮಾನ್ಯರಾದ ಉಸ್ತಾದರವರುಗಳೇ, ಪ್ರೀತಿಯ ಮುತಅಲ್ಲಿಮುಗಳೇ, ಗೌರವಾನ್ವಿತ ಅಧ್ಯಕ್ಷರೇ, ಈ ಜಮಾತಿನ ಕಮಿಟಿ ಭಾರವಾಹಿಗಳೇ, ಸಮಾಜದ ಧರ್ಮದ ಅಭಿವೃದ್ಧಿಗಾಗಿ ಕಷ್ಟಪಡುವಂತಹ ನಮ್ಮ ಊರಿನ ಸಂಘಟನೆಯಾದ ಅಫೀಫಾ ಉಚ್ಚಿಲ ಮತ್ತು ಮುಬಾರಕ್ ಕ್ಲಬ್ನ ಸದಸ್ಯರೇ, ಸಹೋದರ ಸಹೋದರಿಯರೇ, ಪರಮ ದಯಾಳನುವಾದ ಕರುಣಾನಿಧಿಯಾದ ಅಲ್ಲಾಹು ನಮ್ಮನ್ನು ದಯಾಲಿಸಲಿ, ಕರುಣಿಸಲಿ, ಆಮೀನ್. ಸಹೋದರರೇ, ಆಧುನಿಕ ಜಗತ್ತಿನಲ್ಲಿ ಮಾನವನ ಹೃದಯಗಳನ್ನು ಕೆಡುಕಿನ ಕಡೆಗೆ ಕೊಂಡೊಯ್ಯುತ್ತಾ ಇದ್ದಾನೆ. ಮಾತ್ರವಲ್ಲ
ಒಂದು ಆತ್ಮೀಯ ಲೋಕವನ್ನು ಅರಿಯದೆ ಹೋದ ಮನುಷ್ಯ ಈ ಒಂದು ಸಮಾಜದಲ್ಲಿ ಕಿಡುಕು ಮುಕ್ತ ಒಳಿತಿನ ಕಡೆಗೆ ಮುನ್ನುಗ್ಗಬೇಕಾಗಿದೆ. ಸಹೋದರರೇ, ಪ್ರವಾದಿ ಮೊಹಮ್ಮದ್ ಪೈಗಂಬರು ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು ನಮ್ಮಲ್ಲಿ ಒಂದು ಮಾತನ್ನು ಹೇಳ್ತಾರೆ. ಆ ಮಾತನ್ನು ನಮ್ಮ ಒಂದು ಕಿವಿಯಲ್ಲಿ ಕೇಳಿ ಇನ್ನೊಂದು ಕಿವಿಯಲ್ಲಿ ಬಿಡುವುದಕ್ಕಿಂತ ಮುಂಚಿತವಾಗಿ ನಮ್ಮ ಹೃದಯದಲ್ಲಿ ಬರೆದಿಡಬೇಕಾಗಿದೆ. ಅದೇನೆಂದರೆ, ಲಾ ತಜೂಲು ಕದಮ ಬನಿ ಆದಮ ಯೌಮಲ್ ಕಿಯಾಮ ಅತಾ ಯಸ್ಅಲು ಅನ್ ಖಮ್ಸಿನ್. ಅಂತ್ಯ ದಿನದಲ್ಲಿ ಮಾನವನ ಪಾದಗಳು ಚಲಿಸುವಂತಿಲ್ಲ. ಎಲ್ಲಿಯವರೆಗೆಂದರೆ ಅವನಲ್ಲಿ 5 ಪ್ರಶ್ನೆಗಳು 5 ಕಾರ್ಯಗಳನ್ನು ಕೇಳುವವರೆಗೆ. ಅದರಲ್ಲಿ ಪ್ರಥಮವಾಗಿ ಕೇಳಲ್ಪಡುವುದು ಅನ್ ಹುಮ್ರಿಹಿ ಫೀಮಾ ಅಫ್ನಾ. ನಿನಗೆ ಆಫರ್ ಆಗಿ ನೀಡಲ್ಪಟ್ಟಂತ ಆಯುಷ್ಯವಿದೆಯಲ್ಲವೇ, ನಿನಗೆ ರಿಯಾಯಿತಿಯಾಗಿ ನೀಡಲ್ಪಟ್ಟ ಆಯುಷ್ಯವಿದೆಯಲ್ಲವೇ, ಅದನ್ನು ಯಾಕೆ ಬೇಕಾಗಿ ನೀನು ವಿನಿಯೋಗಿಸಿದ್ದೆ, ಯಾಕೆ ಬೇಕಾಗಿ ವಿನಿಯೋಗಿಸಿದ್ದಿ? ಚಿಂತಿಸಬೇಕಾದದ್ದು ಸಹೋದರರೇ. ನಮ್ಮ ಉತ್ತರಗಳು ಏನಾಗಿರಬಹುದು? ನಮ್ಮ ಉತ್ತರಗಳು ಸಿನಿಮಾಗಳನ್ನು ಕಂಡದ್ದು, ಧಾರಾವಾಹಿಗಳನ್ನು ಕಂಡದ್ದು, ಒಣಲು ಬೆಳಕಿನ ಕ್ರೀಡಾಕೂಟಗಳನ್ನು ಕಂಡದ್ದು, ಎಲ್ಲ ಕಿಡುಕಿನ ಕಾರ್ಯಗಳು ಕಂಡದ್ದಾಗಿರ್ಬಹುದು. ನಮ್ಮ ದಿನನಿತ್ಯದ ಮಾತುಗಳೇನು ಸಹೋದರರೇ? ನಮ್ಮ ದಿನನಿತ್ಯದ ಮಾತುಗಳು ಕ್ರಿಕೆಟ್ ಲೋಕದ ಕುರಿತು, ಫುಟ್ಬಾಲ್ ಲೋಕದ ಕುರಿತು, ಸಿನಿಮಾ ಲೋಕದ ಕುರಿತಾಗಿದೆ. ನಾವು ಖೇದಕರವೇನೆಂದರೆ, ಮಸೀದಿಗೆ ಬರುವ ವೃದ್ಧರಿದ್ದಾರಲ್ಲವೇ, ಮಸೀದಿಗೆ ಇಬಾದತ್ತಿಗಾಗಿ ನಮಾಜಿಗಾಗಿ ಬರುವಂತ ವೃದ್ಧರ ಚರ್ಚೆಗಳು ಕೂಡ ಪೊಲಿಟಿಕ್ಸಿನ ಕುರಿತು, ಅಂತಾರಾಷ್ಟ್ರೀಯ ಇಂಟರ್ನ್ಯಾಷನಲ್ ಚರ್ಚೆಗಳು, ಮತ್ತೊಬ್ಬನ ಪರದೂಷಣವನ್ನು ಹೇಳುವ ಚರ್ಚೆಗಳಾಗಿದೆ. ಇದೊಂದು ಖೇದಕರವಾದ ವಿಷಯವಾಗಿದೆ. ಖಂಡಿತವಾಗಿಯೂ ಇದು ಪರಾಜಯದ ಕಡೆಗೆ ನಮ್ಮ ಸಮುದಾಯ ಕೊಂಡೊಯ್ಯುತ್ತಾ ಇದೆ. ಅಲ್ಲಾಹು ನಮ್ಮನ್ನು ಕಾಪಾಡಲಿ. ಸಹೋದರರೇ, ಸ್ವಹಾಬಿಗಳು ಮನೆಗಳಲ್ಲಿದ್ದರು, ಅಂಗಡಿ ಮುಗ್ಗಟ್ಟುಗಳಲ್ಲಿದ್ದರು, ಪಟ್ಟಣಗಳಲ್ಲಿದ್ದರು, ಮಸೀದಿಗಳಲ್ಲಿದ್ದರು, ಮಸೀದಿಗಳ ಪರಿಸರಗಳಲ್ಲಿದ್ದರು. ಜನರೊಂದಿಗೆ ಬೆರೆಯುವಾಗಲೂ ಅವರ ಚರ್ಚೆಗಳು ಪಾರತ್ರಿಕ ಲೋಕದ ಕುರಿತಾಗಿತ್ತು. ಅವರ ಚರ್ಚೆಗಳು ಕಬರಿನ ಅಜಾಬಿನ ಕುರಿತಾಗಿತ್ತು. ಅವರ ಚರ್ಚೆಗಳು, ಆ ಚರ್ಚೆಗಳು ನಮ್ಮಲ್ಲಿ ನಡಿಬೇಕಾಗಿದೆ. ನಮ್ಮ ಚರ್ಚೆಗಳು ಈ ಲೋಕದ ಕುರಿತಾಗಿರಬಾರದು. ನಮ್ಮ ಚರ್ಚೆಗಳು ಪಾರತ್ರಿಕ ಲೋಕದ ಕುರಿತಾಗಿರಬೇಕಾಗಿದೆ. ನಮ್ಮ ಜೀವನವನ್ನು ಅಲ್ಲಾಹನ ಸ್ಮರಣೆಯಲ್ಲಿ ವಿನಿಯೋಗಿಸಿದರೆ ಮಾತ್ರ ನಮಗೆ ಉತ್ತರಿಸಲು ಸಾಧ್ಯ. ಇಲ್ಲ ಅಂದರೆ ಪರಾಚಿತೆಯ, ಅದರಲ್ಲಿ ಒಂದು ಸಂಶಯವಿಲ್ಲ ಸಹೋದರರೇ. ದ್ವಿತೀಯವಾಗಿ ಕೇಳಲ್ಪಡುವುದು ವಾನ್ ಶಬಾಬಿ ಫೀಮಾ ಅಬ್ನಾ. ನಿನಗೆ ಗೊತ್ತ ಇವತ್ತು ಇದೆ ಅಲ್ಲವೇ, ಅದನ್ನು ಯಾಕೆ ಬೇಕಾಗಿ ವಿನಿಯೋಗಿಸಿ? ಮನುಷ್ಯನ ಜೀವನದಲ್ಲಿ 3 ಹಂತಗಳಿವೆ. ಅದರಲ್ಲಿ ಅತ್ಯಂತ ಅಮೂಲ್ಯವಾದ ಹಂತವಾಗಿದೆ ಯೌವನ ಪ್ರಾಯ ಎಂಬುದು. ಇವತ್ತಿನ ಯುವ ಜನಾಂಗವು ಇವತ್ತು ಅದು ಉಚ್ಚಾಟಕ್ಕೆ ಬಲಿಯಾಗುತ್ತಾ ಇದೆ. ಅದೇನೆಂದರೆ, ಲಹರಿ ಪದಾರ್ಥಗಳಲ್ಲಿ, ಗಾಂಜಾಗಳಲ್ಲಿ, ಮದ್ಯಪಾನಗಳಲ್ಲಿ, ಡ್ರಗ್ಸ್ಗಳಲ್ಲಿ, ಬೆಡ್ಲೈಟ್ ಟೂರ್ನಮೆಂಟ್ಗಳಲ್ಲಿ ನಮ್ಮ ಸಮುದಾಯದ ಯುವ ಜನಾಂಗ ಬಲಿಯಾಗುತ್ತಾ ಇದೆ. ಇದೊಂದು ಖೇದಕರವಾದ, ಇದೊಂದು ದುಃಖಕರವಾದ ಒಂದು ವಿಷಯವಾಗಿದೆ. ಯುವಶಕ್ತಿ ಎಂಬುದು ಇದೆಯಲ್ಲವೇ, ಅದು ಅಣುಶಕ್ತಿಗಿಂತ ಭಯಾನಕವಾದ ಒಂದು ಶಕ್ತಿ. ಸಹೋದರರೇ, ಯುವ ಜನಾಂಗವೇ, ನಮ್ಮ ಹೊಂದಾಣಿಕೆ ಇರಬೇಕಾದದ್ದು ಆಟದ ಮೈದಾನಗಳಲ್ಲೆಲ್ಲ, ಒಣಲು ಬೆಳಕಿನ ಕ್ರೀಡಾಕೂಟಗಳಲ್ಲೆಲ್ಲ. ನಮ್ಮ ಹೊಂದಾಣಿಕೆ ಇರಬೇಕಾದದ್ದು ಅಲ್ಲಾಹನ ಮಸೀದಿ ಮಿನಾರಗಳಲ್ಲಿ ಅಜಾನ್ನ ಶಬ್ದಗಳು ಆಲಿಸಲ್ಪಟ್ಟಾಗ, ಎಲ್ಲಾದರೊಂದು ಉಳಿತಿನ ಕಾರ್ಯಗಳು ನಡೆಯುವಾಗ ಮಾತ್ರವಲ್ಲ, ಸಮಾಜದ ಧರ್ಮದ ಅಭಿವೃದ್ಧಿಯಲ್ಲಿ ಆಗಿರಬೇಕಾಗಿದೆ ನಮ್ಮ ಹೊಂದಾಣಿಕೆಗಳು ಇರಬೇಕಾದದ್ದು. ನಾಳೆ ಪಾರತ್ರಿಕ ಲೋಕದಲ್ಲಿ ಭೀಕರವಾದ ತಪ್ಪದಿಂದ ಪಾರಾಗುವ ಮುಖ್ಯವಾದ ಪಟ್ಟಿಯಲ್ಲಿರುವಂತಹ ಯುವ ಸಮೂಹ ಯಾರೆಂದರೆ ಶಾಬುನ್ನ ಶಾಫಿ ಫಿ ಇಬಾದತಿಲ್ಲ. ಯುವತ್ವವನ್ನು ಅಲ್ಲಾಹನ ಮಾರ್ಗದಲ್ಲಿ ವಿನಿಯೋಗಿಸಿದ ಉಡುಗೆಂದು ಪ್ರವಾದಿ ಮೊಹಮ್ಮದ್ ಪೈಗಂಬರು ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು ನಮಗೆ ಕಲಿಸಿಕೊಟ್ಟಿದ್ದಾರೆ. ಸಹೋದರರೇ, ಯುವ ಸಮೂಹವೇ ನಮ್ಮ ಜೀವನವನ್ನು, ನಮ್ಮ ಲೈಫ್ ಸ್ಟೈಲ್ ಅನ್ನು ಚೇಂಜಸ್ ಮಾಡಬೇಕಾಗಿದೆ. ನಮ್ಮ ಲೈಫ್ ಸ್ಟೈಲ್ ಅನ್ನು ಇಸ್ಲಾಮಿನ ಲೈಫ್ ಸ್ಟೈಲ್ ಆಗಿ ಮಾರ್ಪಡಬೇಕಾಗಿದೆ. ಇವತ್ತಿನ ಯುವ ಸಮೂಹಕ್ಕೆ ನಮ್ಮ ಜೀವನವನ್ನೊಂದು ಚೇಂಜಸ್ ಮಾಡಬೇಕು ಹೇಳಿದ್ರೆ ನಾಳೆ ಹೋಗಿ ಗೂಗಲ್ ಮೌಲ್ಯವಿಗಳು ಹತ್ತಿರ ಹೋಗುತ್ತಾರೆ. ಅವರಿಗೆ ಬೇಕಾದದ್ದು ಗೂಗಲ್ ಮೌಲ್ಯವಿಗಳು, ಇಮೇಜ್ ಸೆಲ್ಫಿಗಳು ಆಗಿದೆ, ಇಮೇಜ್ ಇಸ್ಲಾಮ್ಗಳಾಗಿದೆ. ನಮ್ಮ ಯುವ ಸಮುದಾಯಕ್ಕೆ ಬೇಕಾದದ್ದು ಖಂಡಿತವಾಗಿ ಅದು ಪರಾಜಯದ ಕಡೆಗೆ ನಾವು ಕೊಂಡೊಯ್ಯುವುದು. ಸಹೋದರರೇ, ರಾತ್ರಿ 12-3 ಗಂಟೆಗಳ ಕಾಲ ನಿದ್ದೆಯನ್ನು ಬಿಟ್ಟು
ತನ್ನ ಜೀವನವನ್ನು ಅಲ್ಲಾಹನಿಗೆ ಸಮರ್ಪಿಸಿ ಜೀವಿಸುವಂತ ಉಲಮಾಗಳಿದ್ದಾರೆ. ಅವರಲ್ಲೇ ಆಗಿದೆ ಇಸ್ಲಾಮನ್ನು ಕಲಿಯಬೇಕಾದದ್ದು, ಅವರಲ್ಲೇ ಆಗಿದೆ ಇಸ್ಲಾಮಿನ ನೈಜವಾದ ಆದರ್ಶವನ್ನು ಕಲಿಯಬೇಕಾದದ್ದು, ಅಲ್ಲದೆ ಗೂಗಲ್ ಮೌಲವಿಗಳೊಂದಿಗೆಲ್ಲ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനം ആദരം നിറഞ്ഞ ഉസ്താദന്മാർ, മറ്റു വേദിയിൽ ഉപരിഷ്ഠരായ മുതഅല്ലിം സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ, കുട്ടികൾ, ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ലഹരി തകർക്കുന്ന കൗമാര്യം എന്ന വിഷയത്തെക്കുറിച്ച് ഒരൽപ്പം പറഞ്ഞുകൊണ്ട് നിർത്താം. അള്ളാഹു തൗഫീഖ് നൽകുമാരാകട്ടെ. മനുഷ്യകുലത്തിൻ്റെ സാംസ്കാരികാധപതനത്തിന് ഏറ്റവും കൂടുതൽ സഹായകമാക്കുന്നത് ലഹരിയാണ്. മദ്യവും മയക്കുമരുന്നുകളും മാധ്യമങ്ങളിലൂടെ മൂല്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ആധുനികതയിൽ കുട്ടികൾ വരെ ലഹരിക്ക് അടിമപ്പെടുന്നത് ഭീതിയോടെയല്ലാതെ നോക്കിക്കാണാൻ സാധ്യമല്ല. മനുഷ്യൻ ഇതര ജീവികളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത് അവൻ്റെ വിശേഷ ബുദ്ധിയാണ്. ആ ബുദ്ധിയുടെ നിയന്ത്രണം എടുത്തു കളയുകയാണ് ലഹരികളും ചെയ്യുന്നത്. അങ്ങനെ ദുഃഖം മറക്കാൻ എന്ന പേരിൽ കുടിക്കുന്നവനും ആഘോഷമേളയിൽ അല്പം രുചിച്ചു തുടങ്ങുന്നവനും കമ്പനിക്ക് വേണ്ടി പങ്കുചേരുന്നതിനൊപ്പം സാവകാശം അടിമപ്പെട്ടു പോകുന്നു. ബോധവും വിവേകവും നശിച്ച് മൃഗതുല്യരാവാൻ വേണ്ടി സമ്പത്തും ആരോഗ്യവും ചെലവ് ചെയ്യിക്കുന്നു എന്നത് എത്ര വിരോധാഭാസമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മതപരമായും വിലക്കുകൾ തന്നെ ധാരാളം മതിയെങ്കിലും സാമൂഹികമായും സാംസ്കാരികമായും സാമ്പത്തികമായും വ്യക്തിപരമായും ലഹരികൾ വരുത്തുന്ന വിപത്തുകൾ ആലോചിച്ചാൽ ബോധമുള്ള ഒരുത്തനും അത് ഉപയോഗിക്കില്ല. എന്നാൽ അഭ്യസ്ത വിദ്യയെ അഭിമാനിക്കുന്നവർക്കാണ് ഇന്ന് മധ്യപരയിൽ ഏറിയ കൂറും വിദ്യം കൊണ്ട് നേട്ടം ലഭിക്കാതെ വിദ്യാവിഹീനരെക്കാളും താഴ്ന്ന മേഖലയിൽ അവർ ശരീരത്തിന്റെ നാഡീനരമ്പുകളുടെ തലച്ചോറിന്റെ പ്രവർത്തനം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഡോസ് കൂടുന്നത് കണ്ട് മരണവും സംഭവിക്കുന്നത്. അതിനാൽ അതോടൊപ്പം അബോധ മനസ്സിന് ഉണരുകയും സദാചാരബോധത്തിനും നിയന്ത്രണങ്ങളുടെയും മൃഗതൃഷ്ണം ഉണരുമ്പോൾ ബോധത്തിനെയും നിയന്ത്രണങ്ങളുടെയും പരിധി ലംഘിക്കുന്നു, പരിണാമം ഉണ്ടാക്കും. അങ്ങനെ മദ്യലഹരിയിൽ തെറ്റുകൾ മുഴക്കും. മദ്യലഹരിയിൽ സ്വന്തം മാതാപിതാക്കളെയും സ്വന്തം പൈതങ്ങളെയും തല്ലിക്കൊല്ലുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. വ്യക്തിയുടെ മനസ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വലാ തശബ്നാ ഖംറൻ ഫഇന്നഹു റഅസ കുല്ലി ഫാഹിഷ. വ്യക്തിയുടെ മനസ്സ്, ഹൃദയം, ശാരീരിക അവയവങ്ങൾ ഇങ്ങനെ തുടങ്ങിയവയെല്ലാം വ്യക്തിയും അവന്റെ കുടുംബത്തെയും സമൂഹത്തെയും സംസ്കാരത്തെയും സാമ്പത്തിക ഭദ്രതയും തകർക്കുന്ന മദ്യം ഇസ്ലാമിൽ നിഷിദ്ധമാണ്. മദ്യത്തെക്കാൾ അപകടകാരികളായ മറ്റു മയക്കുമരുന്നുകളും മദ്യം ഹറാമാണെന്ന് വിവരിക്കുന്ന ഒരു ആയത്ത് കാണാം. ഇന്നമൽ ഖംറു വൽ മൈസർ വൽ അൻസാബ് വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. നീ മദ്യപിക്കരുത്, അത് എല്ലാ വിളയിച്ചതുകളുടെയും തലയാണ്. ചിലർ കാരണങ്ങളില്ലാതെ കരയുന്നതും ചിരിക്കുന്നതും കോപം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ ദൈവിക ചിന്തതയുടെ ആനന്ദലഹരി നുകരാനാത്തവർ മാത്രമാണ് ഇന്ന് ആനന്ദലഹരിയിൽ അവിരാമിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ? A for apple, B for bat എന്ന് കുട്ടികൾ മുമ്പ് പഠിച്ചിരുന്നതിന് പകരം A for aristocrat, B for brandy, C for cornhack ഇങ്ങനെ മദ്യങ്ങളുടെ പേര്. A മുതൽ Z വരെയുള്ള അക്ഷരമാല LKG-ക്കാർ പോലും അക്ഷരമാല പഠിക്കുന്ന ഈ കാലത്ത് അവർക്ക് ദൈവിക പ്രേമത്തിന്റെ ലഹരി നൽകാൻ ആരാണുള്ളത്? के आगे क्या है सरकार जानती है, सरकार जानती है, सरकार जानती है, सरकार जानती है, सरकार जानती है। शाहे हुजूर लेकर खबरों पे डालती है, मैयत के घर सजा को आपल
सजा को आपल भर में टाल दी है। सरकार जानती है, सरकार जानती है, सरकार जानती है, सरकार जानती है। शाहे खुजूर लेकर पत्थर उछालती है, ओ शाख मुस्तफा तो तकदीर टालती है। शाहे खुजूर लेकर पत्थर उछालती है, ओ शाख मुस्तफा तो तकदीर टालती है। आमीर रब है खालिक फर मुस्तफा है मालिक, इसमत में क्या लिखा है सरकार जानती है, सरकार जानती है, सरकार जानती है, सरकार जानती है, सरकार जानती है। सिदरा पे लेके पहुँचे जिब्रील साथ जोड़े, मुझको न कुछ पता है आगे तेरात जोड़े। सिदरा पे लेके पहुँचे जिब्रील साथ जोड़े, मुझको न कुछ पता है आगे तेरात जोड़े। आमीर रब है खालिक फर मुस्तफा है मालिक, इसमत में क्या लिखा है सरकार जानती है, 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 सरकार जानती है। अस्सलाम वालेकुम। अल्लाह ही अल्लाह जबकि सरकार तशरीफ लाने लगे, गिलमा भी खुशियाँ मनाने लगी। हर तरफ नूर की रोशनी छा गई, ये मुस्तफ़ा क्या मिले जिंदगी मिल गई। हलीमा तेरी गोद में आ गए दोनों आलम के रसूल, अल्लाह ही अल्लाह दोनों आलम के रसूल, अल्लाह ही अल्लाह। चेहरा ए मुस्तफ़ा जब दिखाया गया, छुप गए तारे और चांद शर्मा गया। चेहरा ए मुस्तफ़ा जब दिखाया गया, छुप गए तारे और चांद शर्मा गया। आमीना देख कर मुस्कुराने लगी, आमीना देख कर मुस्कुराने लगी। मरियम भी खुशियाँ मनाने लगे, आमीना भी सबसे ये कहने लगी दुआ हो गई कबूल। अल्लाह ही अल्लाह दुआ हो गई कबूल, अल्लाह ही अल्लाह जिसने आमद रसूल, अल्लाह ही अल्लाह हबीबी आमना कबूल, अल्लाह ही अल्लाह, अल्लाह ही अल्लाह बोलो, अल्लाह ही अल्लाह, अल्लाह ही अल्लाह बोलो, अल्लाह ही अल्लाह। शादियाँ ने खुशी के बधाए गए, चांद के नगमे सबको सुनाए गए। शादियाँ ने खुशी के बजाए गए, चांद के नगमे सबको सुनाए गए। अल्लाह ही अल्लाह बोलो, अल्लाह ही अल्लाह, अल्लाह ही अल्लाह बोलो, अल्लाह ही अल्लाह। शादियाँ ने खुशी के बजाए गए,
गए शादियां खुशी के बजाए गए चांद के नगमे सबको सुनाए गए चांद के नगमे सबको सुनाए गए फिर तो जिब्रील ने ये भी ऐलान किया ये खुदा के है रसूल अल्लाह ही अल्लाह ये खुदा के है रसूल अल्लाह ही अल्लाह जश्न आमद रसूल अल्लाह ही अल्लाह बीबी आमना के फूल अल्लाह ही अल्लाह